ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपथकमलं श्रीगुरोन् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललितां श्रीविशाखान्वितांश्च। हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोस्तुते। तप्त काञ्चन गौरांगी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशकारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण। इन अध्याയം 9 രാജവിദ്യ രാജഗുഹ്യ യോഗം. രാജവിദ്യ, വിദ്യ എന്ന് പറയുമ്പോൾ അറിവ്. രാജവിദ്യ എല്ലാ അറിവുകളിലും വെച്ച് ശ്രേഷ്ഠമായ അറിവാണ് ഇന്ന് ഭഗവാൻ പറയുന്നത് ഭക്തിയോഗത്തെ കുറിച്ച്. രാജഗുഹ്യം, ഗുഹ്യം എന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ടുള്ളത്. അത് നമുക്ക് എവിടെയും പബ്ലിക് ആയിട്ട് എവിടെ നിന്നും പുറമേ നിന്ന് നമുക്ക് ലഭിക്കുവാനുള്ള സാധ്യതയില്ല. അങ്ങനത്തെ അറിവാണിത്. അത് രഹസ്യമായിട്ടുള്ളതാണ്. നമ്മളുടെ പരിശ്രമം മൂലം നമ്മളുടെ ഏതെങ്കിലും ഒരു ആചാര്യനിൽ നിന്ന് അല്ലെങ്കിൽ ഭഗവാനിൽ നിന്ന് മാത്രം നമ്മൾ നമ്മുടെ ആഗ്രഹം മൂലം നമ്മൾ തേടി പിടിക്കേണ്ടതാണ് ഈ അറിവ്. അല്ലാതെ പബ്ലിക്കായിട്ട് എല്ലാ ദിക്കിൽ നിന്നും നമുക്ക് ഇത് ലഭിക്കണമെന്നില്ല, ലഭിക്കാൻ സാധ്യതയുമില്ല. കാരണം നമുക്കറിയാം ഭൗതിക പ്രപഞ്ചത്തിൽ സ്കൂളുകളിലൊന്നും ഈ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുന്നില്ല. ഇത് നമ്മളായിക്കൊണ്ട് ശ്രമിച്ച് ഈ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുവാൻ നമ്മൾ ശ്രമിച്ച് മനസ്സിലാക്കേണ്ടതാണ് ഈ അറിവ്. അങ്ങനെ നമ്മുടെ പരിശ്രമം ആ ഒരു നല്ല നിലയിലേക്ക് ഉയരുമ്പോൾ ഈ ഭഗവാന്റെ ഉപദേശങ്ങളെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അങ്ങനെ ഭക്തിയുത സേവനത്തെ ഭഗവാൻ രാജവിദ്യയായിട്ടും രാജഗുഹ്യമായിട്ടും ഭഗവാൻ ഇവിടെ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തരികയാണ്. അതായത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള യോഗമാണിത്, പരമമായ രഹസ്യമായിട്ടുള്ള അറിവാണിത്. അങ്ങനെയാണ് ഭഗവാൻ ഈ ഭക്തിയുത സേവനത്തെ ഭഗവാൻ നിർവചിക്കുന്നത്. കാരണം ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഭഗവാന് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു പ്രക്രിയയാണിത്. ഭഗവാനെ ഭക്തിയോടുകൂടി നമ്മൾ സേവിക്കുക എന്നുള്ളത് ഭഗവാന് വളരെ ഇഷ്ടപ്പെട്ട കാര്യമാണ്. ഭഗവാൻ 12ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, അങ്ങനെയുള്ള ഭക്തന്മാർ എനിക്ക് വളരെ പ്രിയപ്പെട്ടവരാണ് എന്ന്. അപ്പോൾ ആ ഭക്തിയുത സേവനത്തെ കുറിച്ച് ഇന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പരിശീലനം കൊണ്ട് മരണവേളയിലും നമുക്ക് ഭഗവാനെ ഓർക്കുവാൻ കഴിയും എന്നുള്ള കാര്യത്തെ കുറിച്ച് പഠിച്ചു. അങ്ങനെ ഭഗവാനെ ഭക്തിയുത സേവനം കൊണ്ട് നമ്മൾ ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ വളരെ സുലഭമായിട്ട് വളരെ എളുപ്പമായിട്ട് ലഭിക്കും എന്ന് പറഞ്ഞു. കൂടാതെ ഭഗവാൻ അവസാനമായിട്ട് പറഞ്ഞത് വേദങ്ങൾ പഠിച്ച് യജ്ഞങ്ങൾ ചെയ്ത് ദാനം നടത്തി പിന്നെ തപസ് ചെയ്ത് എന്തെല്ലാം പുണ്യങ്ങൾ നമുക്ക് സമ്പാദിക്കുവാൻ സാധിക്കുമോ അതെല്ലാം നമ്മൾ നേരിട്ട് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൂടാതെ മറ്റുള്ള ഒരു പ്രക്രിയയിലും ലഭിക്കാത്ത ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യവും കൂടി ഭക്തിയുത സേവനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നു. അതായത് ഭഗവാന്റെ പരമപദം പോകുവാനും നമുക്ക് സാധിക്കുന്നു. അതാണ് ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു നിർത്തിയത്. അങ്ങനെയുള്ള
അങ്ങനെയുള്ള ഭക്തിയുത സേവനത്തെ, മറ്റുള്ള എല്ലാ പുണ്യകർമ്മത്തിന്റെയും ഫലവും ലഭിക്കുന്നത്, അതുകൂടാതെ ഭഗവാന്റെ പരമപദം പോകുവാനും സാധിക്കുന്ന ആ ഭക്തിയുത സേവനത്തെ കുറിച്ച് ഈ അധ്യായത്തിൽ ഭഗവാൻ നമുക്ക് വിസ്തരിച്ച് പറഞ്ഞു തരികയാണ്. നമ്മുടെ ഒരു സാധാരണ മനുഷ്യൻ അവന്റെ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ ഭഗവാനെ ഭക്തിയുതമായിട്ട് സേവിക്കാനായിട്ട് സാധിക്കും. അതുകൂടാതെ ഭഗവാൻ അദ്ദേഹത്തിന്റെ വിഭൂതികളെയും അദ്ദേഹത്തെ കുറിച്ചുള്ള അറിവുകളെ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ ആദി പുരുഷനാണ്, ഒറിജിനൽ പേഴ്സണാലിറ്റിയാണ് ഭഗവാൻ. അദ്ദേഹത്തിൽ നിന്നാണ് പിന്നീട് മറ്റുള്ള ദേവന്മാരും, ബ്രഹ്മാവ് മുതൽക്ക് മറ്റുള്ള ദേവന്മാരെല്ലാവരും ഉത്ഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ സ്വയം നമുക്ക് അദ്ദേഹത്തെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ഗുണങ്ങളെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ധാമത്തെ കുറിച്ച് എല്ലാം നമുക്ക് പറഞ്ഞു തരാതെ മറ്റുള്ളവർക്ക് എങ്ങനെ ആ ഭഗവാന്റെ കാര്യങ്ങളെ കുറിച്ച് അറിയാൻ സാധിക്കുന്നു? അതുകൊണ്ട് ഭഗവാൻ സ്വയം ഈ ഭഗവത്ഗീതയിലൂടെ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ധാമത്തെ കുറിച്ചും ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചും ഈ ഭൗതിക പ്രകൃതിയിൽ സൃഷ്ടികൾ എങ്ങനെ നടത്തുന്നു എന്നതിനെ കുറിച്ചും ഭൗതിക പ്രകൃതി എന്നാൽ എന്താണ് എന്നതിനെ കുറിച്ചും എല്ലാ അറിവുകളും നമുക്ക് തരുന്നു. കാരണം ഈ ജ്ഞാനം സമ്പാദിക്കുന്നതിലൂടെ, ഈ അറിവ് സമ്പാദിക്കുന്നതിലൂടെ നമ്മുടെ ഭക്തി ദൃഢതരമാകുന്നു. കാരണം ഭഗവാനെ എന്തുകൊണ്ട് നമ്മൾ ഭഗവാൻ കൃഷ്ണനെ തന്നെ ആരാധിക്കണം, മറ്റുള്ളവരെ ആരാധിച്ചാൽ പോരെ എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ശിവനെ ആരാധിച്ചാലും ഭഗവതി ആരാധിച്ചാലും വിഘ്നേശ്വരനെ ആരാധിച്ചാലും എല്ലാം ഒന്ന് തന്നെയല്ലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോഴാണ്, അതുകൊണ്ടാണ് ഭഗവാൻ ഈ അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവ് നമുക്ക് പറഞ്ഞു തരുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവാനെ തന്നെ ആരാധിക്കണം, എന്തുകൊണ്ട് ഭഗവാനാണ് ശ്രേഷ്ഠൻ, അദ്ദേഹത്തെ ആരാധിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് ആ പരമഗതി പോകുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള അറിവുകൾ ഭഗവാൻ നമുക്ക് തരുന്നു. അതിലൂടെ നമ്മുടെ ഭക്തി ദൃഢതരമാകുന്നു. ശരിയാണ്, നമ്മൾ ഭഗവാൻ കൃഷ്ണനെ മാത്രം ആരാധിച്ചാൽ മതി, മറ്റുള്ളവരെ ആരാധിക്കേണ്ട കാര്യം ഇല്ല. എന്തുകൊണ്ടില്ല? അപ്പോൾ നമ്മൾ ഒരു മരത്തിനെ, ഒരു വൃക്ഷത്തെ നമ്മൾ പോഷിപ്പിക്കാൻ എന്ത് ചെയ്യുന്നു? നമ്മൾ അതിന്റെ വേരിലേക്കാണ് അതിന് വേണ്ടുന്ന എല്ലാ വളങ്ങളും വെള്ളവും എല്ലാം ഒഴിക്കുന്നത്. ആ മരത്തിന്റെ, വൃക്ഷത്തിന്റെ വേരിലേക്കാണ്. കാരണം വേരിലേക്ക് ഇതെല്ലാം കൊടുക്കുന്നത് വഴി ആ വൃക്ഷം ഒട്ടാകെ പുഷ്ടിയാകുന്നു. വൃക്ഷത്തിന് വേണ്ടുന്നതെല്ലാം നമ്മൾ വേരിലേക്ക് ഒഴിച്ചു കൊടുത്താൽ ആ വൃക്ഷം അപ്പാടെ വളരെയധികം ശോഭമാനമായിട്ടിരിക്കുന്നു. അല്ലാതെ നമ്മൾ ഓരോ ബ്രാഞ്ചിലും ഓരോ ഇലകളിലും വെള്ളമൊഴിച്ചു എന്നതുകൊണ്ട് ആ വൃക്ഷം പുഷ്ടിപ്പെടുമോ? ഒരിക്കലുമില്ല. കാരണം വേരിൽ വെള്ളമൊഴിച്ചാൽ മാത്രമേ വൃക്ഷത്തിന് എല്ലാ ദിക്കിലേക്കും, ഓരോ ശാഖയ്ക്കും ഓരോ ഇലകൾക്കും പ്രത്യേകമായിട്ട് നമ്മൾ പോഷണം നൽകണമെന്നില്ല. വേരിൽ ഒഴിച്ചാൽ മതി. കാരണം ആ വൃക്ഷത്തിന്റെ തന്നെ ശാഖകളാണ്, ആ ഇലകളും ശാഖകളും എല്ലാം വൃക്ഷത്തിന്റെ തന്നെ അംശമാണ്, വൃക്ഷത്തിന്റെ തന്നെ ഭാഗമാണ്. അതുകൊണ്ട് വേരിൽ നിന്ന് ആ എല്ലാ ശാഖകൾക്കും ഇലകൾക്കും എല്ലാം പോഷണം ലഭിക്കുന്നു. അതുപോലെ മറ്റുള്ള ജീവജാലങ്ങളും ദേവന്മാരും ഋഷിമാരും എല്ലാവരും ഭഗവത് അംശമായതുകൊണ്ട് നമ്മൾ ഭഗവാനെ സേവിച്ചു കഴിഞ്ഞാൽ ആ മറ്റുള്ളവരും അതിലൂടെ തൃപ്തരാകുന്നു, അവരും അതിലൂടെ സന്തോഷഭരിതരാകുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ പ്രത്യേകമായിട്ട് ഓരോ ദേവന്മാരെ ആരാധിക്കുകയും ആ ശിവനെ ആരാധിച്ചില്ലെങ്കിൽ നമുക്ക് കിട്ടാനുള്ളത് ആ ഒരു അനുഗ്രഹം കിട്ടില്ല. ദേവിയെ ആരാധിച്ചില്ലെങ്കിൽ ഈ അനുഗ്രഹം കിട്ടില്ല. വിഘ്നേശ്വരനെ ആരാധിച്ചില്ലെങ്കിൽ ഈ അനുഗ്രഹം കിട്ടില്ല. അങ്ങനെ നമ്മൾ പ്രത്യേകമായിട്ട് ഓരോരുത്തർക്കും വേണ്ടുന്ന പ്രത്യേകം എല്ലാ ചടങ്ങുകളെല്ലാം ചെയ്യേണ്ടുന്ന ആവശ്യമില്ല എന്ന് പറയുന്നു. അതുവഴി നമ്മുടെ ശ്രദ്ധയും പലതരത്തിലേക്ക് തിരിഞ്ഞു പോകുകയാണ്. നമ്മുടെ ആ ഒരു ശ്രദ്ധ പോകുന്നതോടുകൂടി നമ്മുടെ ഭക്തിയും ഇല്ലാതെയാകുന്നു. പക്ഷെ ഇവിടെ ഭഗവാനാണ് ഒറിജിനൽ പേഴ്സണാലിറ്റി, ഭഗവാനാണ് ആദി പുരുഷൻ, അദ്ദേഹമാണ് എല്ലാത്തിന്റെയും ഉറവിടം. എങ്ങനെയാണോ ഒരു വൃക്ഷത്തിന്റെ ശാഖകളും ഇലകളും എല്ലാം വൃക്ഷത്തിന്റെ ഭാഗമായിരിക്കുന്നത്, അതുപോലെ തന്നെ എല്ലാ ദേവന്മാരും ഋഷിമാരും നമ്മൾ ജീവാത്മാക്കൾ എല്ലാവരും ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ അംഗങ്ങളാണ്. ദേവന്മാരെ ഭഗവാൻ സ്വയം അവർക്ക് പ്രത്യേക ചുമതലകൾ കൊടുത്ത് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സംരക്ഷണത്തിനായിക്കൊണ്ട് പ്രത്യേകം ചുമതലകൾ അവർക്ക് കൊടുത്തിരിക്കുന്നു എന്ന് മാത്രം. പക്ഷെ നമ്മൾ ഭഗവാനെ സേവിക്കുന്നത് വഴി, നമ്മൾ ദേവന്മാരെ സേവിച്ചാലും നമ്മൾ അർപ്പിക്കുന്നതെല്ലാം ഭഗവാൻ അർപ്പിച്ച് ഭഗവാന്റെ പ്രസാദം മാത്രമേ അവരും സ്വീകരിക്കുകയുള്ളൂ. കാരണം അവർക്ക് തത്വത്തിൽ ഭഗവാനെ കുറിച്ച് അറിയാം, ഭഗവാന്റെ ഭക്തന്മാരാണ് അവർ.
ഈ അധ്യായത്തിൽ ഭഗവാൻ പ്രത്യേകമായിട്ട് ആ കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ നമ്മൾ പ്രത്യേകം ദേവന്മാരെ സേവിച്ചു എന്ന് വെച്ചിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് ഗുണങ്ങളൊന്നും ലഭിക്കുന്നില്ല. ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു, വേദങ്ങൾ, യജ്ഞങ്ങൾ മുതലായിട്ടുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്താൽ കിട്ടുന്ന ഫലമെല്ലാം ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലൂടെ ലഭിക്കുന്നു, കൂടാതെ നമുക്ക് പരമപദം പോകുവാനും സാധിക്കുന്നു എന്ന്. പക്ഷെ നമ്മൾ ദേവന്മാരെ സേവിക്കുന്നത് കൊണ്ട് ഇതൊന്നും ലഭിക്കാൻ പോകുന്നില്ല. കാരണം അവർക്കും ലിമിറ്റഡ് ആയിട്ടുള്ള പവർ മാത്രമേ ഉള്ളൂ. അവർ ഭഗവാനേക്കാൾ ശ്രേഷ്ഠരല്ല, ഭഗവാനോളം തുല്യരുമല്ല. അവർക്ക് ഒരു പ്രത്യേക പദവി, പ്രത്യേകമായിട്ടുള്ള ശക്തി ഭഗവാൻ കൊടുത്തിട്ടുണ്ട്, ഇല്ല എന്നില്ല. പക്ഷേ ആ പരമപുരുഷൻ ഭഗവാൻ മാത്രമാണ്. അദ്ദേഹത്തിന് മാത്രമേ നമ്മുടെ കർമ്മഫലങ്ങളെ ഇല്ലാതാക്കുവാനും അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ലോകത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാനും സാധിക്കുകയുള്ളൂ. ദേവന്മാരെല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അവരും നമ്മളെ പോലെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് അവരുടെ ആയുസ് എത്തുമ്പോൾ അവർക്കും ഭഗവാന്റെ പരമപദം പോകുവാനായിട്ട് അവരും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് നമുക്ക് തരാനുള്ള അനുഗ്രഹവും അതേപോലെ ലിമിറ്റഡ് ആണ്. അവർക്ക് എത്രമാത്രം ശക്തിയുണ്ടോ അത്രമാത്രമേ അവർക്കും അനുഗ്രഹം നൽകാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഹിരണ്യകശിപു ബ്രഹ്മാവിനെ തപസ് ചെയ്തിട്ട് തനിക്ക് അമരത്വം വേണം എന്ന് യാചിച്ചു, തനിക്ക് അങ്ങനെയുള്ള വരം ലഭിക്കണമെന്ന്. പക്ഷെ ബ്രഹ്മാവ് പറയുന്നത്, ഞാൻ തന്നെ അമരനല്ല, എനിക്ക് തന്നെ മരണമുണ്ട്, മൃത്യുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാണ് നിനക്ക് അമരത്വമായിട്ടുള്ള വരം നൽകുന്നത്? അതാണ് ബ്രഹ്മദേവൻ ചോദിക്കുന്നത്. അതുപോലെ രാവണനും കുംഭകർണനും എല്ലാവരും ബ്രഹ്മാവിനോട് ഇതേപോലെ തനിക്ക് മരിക്കാതിരിക്കാനുള്ള വരം വേണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ ആർക്കും അത് കൊടുക്കുവാനുള്ള ശക്തിയില്ല, ബ്രഹ്മാവിന് പോലും. അപ്പോൾ നമ്മൾ അത് മനസ്സിലാക്കണം. ആ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് ഈ ജന്മമൃത്യു ജരാവ്യാധി എന്നുള്ള ഈ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്യേണ്ടതായിട്ടുണ്ട് ഈ അധ്യായത്തിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. ശ്രീ ഭഗവാൻ ഉവാച ഇദം തുതേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വാ മോക്ഷസേ അശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പോൾ ഭഗവാൻ പറയുന്ന ഈ രഹസ്യമായിട്ടുള്ള ഗുഹ്യമായിട്ടുള്ള ഈ അതീന്ദ്രിയമായ ജ്ഞാനം ഗ്രഹിക്കാനായിട്ട് നമ്മിൽ ഏത് ഗുണമാണ് വളർത്തേണ്ടത്? നമ്മൾ ഒരിക്കലും ഭഗവാനിൽ അസൂയാലുവാകാൻ പാടില്ല എന്നിവിടെ ഭഗവാൻ പറയുന്നു. അർജുനൻ ഭഗവാൻ ഇത്രയും നേരം ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ശക്തികളെ കുറിച്ചെല്ലാം വിവരിച്ചിട്ടും അർജുനന് ഭഗവാനോട് ഒരിക്കലും അസൂയ ഉണ്ടായിട്ടില്ല. അതായത് ഭഗവാനാണ് ആദിപുരുഷൻ, ഭഗവാനാണ് എല്ലാത്തിനും, എല്ലാ ഭൗതികമായിട്ടുള്ളതെല്ലാം എന്നിൽ ചേർന്നിണങ്ങിയിരിക്കുന്നു, എല്ലാത്തിന്റെയും നിയന്താവ് ഞാനാണ് എന്നെല്ലാം ഭഗവാൻ പറയുമ്പോൾ അർജുനന് മനസ്സിൽ ഭഗവാനോട് ഒരിക്കലും അസൂയ വന്നില്ല. പിന്നെയോ ഭഗവാനോടുള്ള ഭക്തി വർദ്ധിച്ചു എന്ന് മാത്രം. അപ്പോൾ ഒരു ഭക്തന് ഭഗവാന്റെ ഗുണഗണങ്ങളെ കുറിച്ച്, ഭഗവാനെ കുറിച്ചുള്ള ആ തത്വത്തിൽ എല്ലാ ജ്ഞാനവും ഗ്രഹിക്കുമ്പോൾ ആ ഭക്തന് ഭഗവാനോടുള്ള ആരാധന വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്റെ ഭഗവാൻ ഇത്രമാത്രം ശക്തനാണല്ലോ എന്നുള്ള ആ ഒരു ആരാധന വർദ്ധിക്കുന്നു. അല്ലാതെ അവരിൽ ഒരിക്കലും അസൂയ ഉണ്ടാകുന്നില്ല. അത് ആ പരമമായിട്ടുള്ള ആ വിശ്വാസം കാരണമാണ്, ഭഗവാനിലുള്ള അടിയുറച്ച വിശ്വാസം. മൂന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവാനോടുള്ള വിശ്വാസം, അടിയുറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ, അങ്ങനെയുള്ളവർക്ക് മാത്രമേ ആത്മീയമായിട്ടുള്ള രഹസ്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന്. അപ്പോൾ ഈ വിശ്വാസത്തെ കുറിച്ച് ഒരു കഥയുണ്ട്. അതായത് ഒരു ദിവസം നാരദ മഹർഷി ഭഗവാനെ കാണുവാനായിട്ട് പോകുകയായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക്, ഇതെല്ലാം മുൻപലത്തെ ത്രേതായുഗത്തിലെ അല്ലെങ്കിൽ സത്യയുഗത്തിലെ കഥകളാണ്. ആ സമയത്ത് ദേവന്മാരെയും ഋഷിമാരെയും എല്ലാം ആ സമയത്ത് എല്ലാവരും ആ ഒരു ധാർമ്മികമായിട്ട് മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ദേവന്മാരെയും ഋഷിമാരെയും എല്ലാം കാണുവാൻ, സ്വയം ദർശിക്കാനായിട്ടുള്ള ആ ഒരു ശക്തി ഉണ്ടാകും. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം പോകുന്ന വഴിക്ക് ഒരു ബ്രാഹ്മണൻ വേദങ്ങളെല്ലാം പഠിച്ച് യജ്ഞങ്ങളും ദാനങ്ങളും എല്ലാം ചെയ്ത് ഒരു ബ്രാഹ്മണ വൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാഹ്മണൻ നാരദ മഹർഷിയെ കാണുവാൻ ഇടയായി. നാരദ മഹർഷിയോട് ചോദിച്ചു, അങ്ങ് എങ്ങോട്ടാണ് യാത്ര പോകുന്നത്? അപ്പൊ നാരദ മഹർഷി പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഭഗവാൻ വിഷ്ണുവിനെ കാണാനായിട്ട് വൈകുണ്ഠത്തിലേക്ക് പോകുകയാണ്. ഓ അതെയോ, എന്നാൽ എന്റെ ഒരു കാര്യവും കൂടി അങ്ങ് ചോദിക്കാമോ? എനിക്കിനി അടുത്ത ജന്മം, ഈ ജന്മത്തിന് ശേഷം
എന്റെ ഗതി എന്താണ്, എനിക്ക് എപ്പോൾ ഭഗവാനെ പ്രാപിക്കുവാൻ സാധിക്കും എന്നൊന്ന് ചോദിച്ചിട്ട് വരാമോ എന്ന് ചോദിച്ചു. ഓ ശരി, അതിനെന്താണ് എന്ന് പറഞ്ഞ് നാരദ മഹർഷി മുന്നോട്ട് പോയി. അപ്പോൾ ഒരു കോബ്ലർ, ഒരു ചെരുപ്പ് കുത്തി ഒരു ആൽമരത്തിന്റെ അടിയിൽ ഇരുന്നു കൊണ്ട് ചെരുപ്പ് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം സദാസമയവും ഭഗവാന്റെ നാമം ഉരുവിട്ടും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ചെരുപ്പ് കുത്തിയും നാരദ മഹർഷിയെ കണ്ടു. അദ്ദേഹത്തെ വണങ്ങി അങ്ങെങ്ങോട്ടാണ് യാത്ര പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ വൈകുണ്ഠത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ ശരി, അപ്പോൾ ചെരുപ്പ് കുത്തി പറഞ്ഞു, എന്റെ ഒരു കാര്യവും കൂടി ഭഗവാനോട് ചോദിക്കാമോ, അതായത് എനിക്ക് എപ്പോൾ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്ന് ഒന്ന് ചോദിച്ചിട്ട് വരാമോ എന്ന് ചോദിച്ചു. നാരദൻ ശരി എന്ന് പറഞ്ഞു. ആ രണ്ടുപേരെയും വിട്ടിട്ട് നാരദൻ പോകുന്നു. വൈകുണ്ഠത്തിൽ എത്തുന്നു. വൈകുണ്ഠത്തിൽ ഭഗവാനെ സന്ദർശിക്കുന്നു, ഭഗവാനെ നമസ്കരിക്കുന്നു. ഭഗവാന്റെ കുശല പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നാരദ മഹർഷി ഇവർ രണ്ടുപേരുടെയും കാര്യം ഭഗവാനോട് ചോദിക്കുന്നു. ഇങ്ങനെ ഒരു ബ്രാഹ്മണനും ചെരുപ്പ് കുത്തിയും രണ്ടുപേരും ഈ രണ്ട് പ്രശ്നങ്ങൾ അങ്ങയോട് ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, ബ്രാഹ്മണന് അനേക ജന്മങ്ങൾ എടുക്കേണ്ടി വരും ഈ ഭഗവത് ധാമത്തിലേക്ക് വരാനായിട്ട്. പക്ഷെ ചെരുപ്പ് കുത്തിക്ക് ഈ ജന്മം കഴിയുന്നതോടുകൂടി വൈകുണ്ഠത്തിലേക്കുള്ള പ്രവേശനം സാധ്യമാണ് എന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് നാരദൻ അത്ഭുതമായി. ചെരുപ്പ് കുത്തി അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല, അവനവന്റെ ജോലി ചെയ്യുന്നു. അദ്ദേഹത്തിന് ഭഗവാനെ കുറിച്ച് അറിയാമോ, വേദാന്തം പഠിച്ചിട്ടുണ്ടോ, വേദങ്ങൾ പഠിച്ചിട്ടുണ്ടോ, ആത്മീയ ജ്ഞാനം ഗൃഹസ്ഥമാക്കിയിട്ടുണ്ടോ, ഒന്നും പറഞ്ഞുകൂടാ. പക്ഷെ ബ്രാഹ്മണനാണെങ്കിൽ അദ്ദേഹം സ്വയം ബ്രാഹ്മണനാണ്, ബ്രാഹ്മണവൃത്തി ചെയ്യുന്നു, വേദങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട്, ആത്മീയ ജ്ഞാനമുണ്ട്. അങ്ങനെയുള്ള വ്യക്തിക്ക് എന്തുകൊണ്ട് ഭഗവാന്റെ ധാമം പോകുവാൻ സാധ്യമല്ല? അനേകം ജന്മങ്ങൾ കഴിയണമെന്ന് പറയുന്നു. എന്താണ് അതിന്റെ അർത്ഥം? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അവര് നിന്നെ കാണുമ്പോൾ അവർ ചോദിക്കും രണ്ടുപേരും, ഞാൻ ഇവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന്. അപ്പോൾ നീ പറയണം, ഞാൻ ഒരു സൂചിയുടെ ദ്വാരത്തിലൂടെ ഒരു ആനയെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയണം. അത് കണ്ടുകൊണ്ടാണ് നീ ഇങ്ങോട്ട് പോന്നത് എന്ന് നീ പറഞ്ഞോളണം എന്ന് പറഞ്ഞു. അപ്പോൾ നാരദന് സംശയമായി, ഇതെന്താണ് ഭഗവാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, എല്ലാം ഭഗവാന്റെ ലീലകൾ, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നാരദൻ തിരിച്ചു വന്നു. തിരിച്ചു വരുമ്പോൾ ആദ്യം ബ്രാഹ്മണനെ പതിപോലെ ബ്രാഹ്മണനെ കാണുന്നു. അപ്പോൾ ബ്രാഹ്മണന് സന്തോഷമായി നാരദരെ കണ്ടപ്പോൾ. അങ്ങ് ഭഗവാനെ കണ്ടുവോ, ഭഗവാൻ അവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് വളരെ ആകാംക്ഷയോടുകൂടി ചോദിച്ചു. കാരണം വൈകുണ്ഠത്തിലെ ഭഗവാനെ നേരിട്ട് ഇവരെയെല്ലാം മഹർഷിമാരെയും സാധാരണ ദേവന്മാരെയും എല്ലാം നമുക്ക് കാണുവാൻ സാധിക്കുമെങ്കിലും ആ കാലത്ത് ഭഗവാൻ വിഷ്ണുവിനെ അങ്ങനെ കാണുവാൻ സാധിക്കുകയില്ല. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? ആകാംക്ഷയോടുകൂടി ബ്രാഹ്മണൻ ചോദിച്ചു. അപ്പോൾ നാരദൻ പറഞ്ഞു, ഞാൻ അവിടുന്ന് പോലും ഭഗവാൻ ഒരു സൂചിയുടെ ദ്വാരത്തിലൂടെ ഒരു ആനയെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് കേട്ടതും ബ്രാഹ്മണന് ഈ നാരദൻ എന്താ ഇങ്ങനെ പറയുന്നത് എന്നുള്ളൊരു എന്താണ് പറയുന്നത്, അങ്ങനെ ഒരു പുച്ഛം പോലെ. കാരണം അങ്ങ് എന്തൊക്കെയാണ് ഈ പറയുന്നത്? സൂചിയുടെ ദ്വാരത്തിലൂടെ ആനയെ കയറ്റുകയോ, അതെല്ലാം സാധ്യമാണോ? അങ്ങ് പറയുമ്പോൾ ഒരു കറക്റ്റായിട്ട് നമുക്ക് വിശ്വാസം വരുന്ന വിധത്തിൽ സംസാരിക്കണം. ഇതെല്ലാം ശരിയല്ല, എന്നെ ഇങ്ങനെ കളിയാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആ ബ്രാഹ്മണൻ പറഞ്ഞു. അപ്പോൾ നാരദന് മനസ്സിലായി, ഈ ബ്രാഹ്മണന്റെ മനസ്സിൽ ഭഗവാനെ കുറിച്ച് വിശ്വാസമേ ഇല്ല. കാരണം അദ്ദേഹം ശക്തിമാനാണ്. 6 ഷഡൈശ്വര്യങ്ങൾ അടങ്ങിയിട്ടുള്ള എന്തും ചെയ്യാൻ സാധിക്കുന്ന, തന്റെ ഇച്ഛയിലൂടെ തന്നെ എന്തും ചെയ്യാൻ സാധിക്കുന്ന ഭഗവാനാണ് അദ്ദേഹം. പക്ഷെ ഈ ബ്രാഹ്മണന് അതിൽ വിശ്വാസമില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് അദ്ദേഹത്തിന് അനേക ജന്മങ്ങൾ എടുക്കേണ്ടി വരുമെന്ന്. ശരി, നാരദനൊന്നും മിണ്ടിയില്ല. തിരിച്ചു പോകുന്ന വഴിക്ക് വീണ്ടും ഈ ചെരുപ്പ് കുത്തിയെയും കാണുന്നു. ചെരുപ്പ് കുത്തിയപ്പോഴും ചെരുപ്പ് കുത്തിക്കൊണ്ട് ഭഗവാന്റെ കീർത്തനങ്ങൾ പാടിക്കൊണ്ട് ചെരുപ്പ് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാരദനോ കണ്ട വഴിക്ക് ആ ചെരുപ്പ് കുത്തിയും ആകാംക്ഷയോട് കൂടി ചോദിച്ചു, അങ്ങ് വൈകുണ്ഠത്തിൽ പോയി വരികയാണോ? ഭഗവാൻ എന്ത് ചെയ്യുകയായിരുന്നു അവിടെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ നാരദൻ പതിവ് പോലെ ഇത് തന്നെ പറഞ്ഞു. ഭഗവാൻ പറഞ്ഞേൽപ്പിച്ചതല്ലേ, സൂചിയുടെ ദ്വാരത്തിലൂടെ ഭഗവാൻ ഒരു ആനയെ കയറ്റുകയായിരുന്നു. അത് കേൾക്കുന്നതും ഈ ചെരുപ്പ് കുത്തി കണ്ണിൽ നിന്ന് ധാരധാരയായിട്ട് വെള്ളമൊഴിച്ചു കണ്ടോ, എന്റെ ഭഗവാൻ, അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കാത്തതായിട്ട് എന്താണുള്ളത്? അദ്ദേഹം അത്രയേറെ ശ്രേഷ്ഠനാണ്. അദ്ദേഹം ചെയ്യുന്നതെല്ലാം ലീലയാണ്. അദ്ദേഹം അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നോ എന്ന് ചോദിക്കുന്നു. അപ്പൊ നാരദൻ പറഞ്ഞു, നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ? ഒരു സൂചിയുടെ ദ്വാരത്തിലൂടെ ഒരു ആനയെ കയറ്റാൻ സാധിക്കുമോ? നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ചെരുപ്പ് കുത്തി പറഞ്ഞു, ഭഗവാൻ എന്താണ് ചെയ്യാൻ സാധിക്കാതിരിക്കുന്നത്?
ദേ ഇവിടെ ഈ ആൽമരത്തിന്റെ വിത്തുകൾ വീണിരിക്കുന്നത് കണ്ടില്ലേ? ഓരോ വിത്തിന്റെ ഉള്ളിലും ഇതേപോലെ മഹത്തായിട്ടുള്ള ഒരു ആൽമരത്തെ ഉണ്ടാക്കുവാൻ ശക്തി പോന്നതായിട്ടുള്ള ആ ഒരു ഘടന ഓരോ വിത്തിനുമുണ്ട്. ഓരോ വിത്തിനും ആ ശക്തിയുണ്ട്. വളർന്ന് വലുതായി കഴിഞ്ഞാൽ, ആ വിത്ത് മുളച്ച് വളർന്ന് വലുതായാൽ ഇതേപോലെ ഒരു വലിയ ആൽമരമായിട്ട് തീരും. ആർക്കിങ്ങനെ ചെയ്യാൻ സാധിക്കും? ഭഗവാന്റെ ആ ശക്തിയാലാണ് ഈ പ്രപഞ്ചം മുഴുവനും നിലനിൽക്കുന്നത്. അത് ശരിയല്ലേ? നമുക്ക് ശാസ്ത്രജ്ഞന്മാർ ഇത്രയേറെ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്നത് പോലെ ഒരു ചെറിയ വിത്ത് ഉൽപ്പാദിപ്പിച്ച് ആ വിത്തിൽ നിന്ന് ഇതേപോലെ ഒരു ആൽമരം പോലെ ഒരു മഹത്തായിട്ടുള്ള ഒരു മരം ഉണ്ടാക്കാനായിട്ട് ആർക്ക് സാധിച്ചിട്ടുണ്ട്? ആ പ്രകൃതിയിൽ കാണുന്നതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം, അദ്ദേഹത്തിന്റെ ശക്തി എന്നല്ലാതെ എന്ത് പറയുവാൻ സാധിക്കും? അപ്പോൾ അതാണ് വിശ്വാസം. ഭഗവാൻ അദ്ദേഹത്തിന്റെ അതിനു വേണ്ടിയിട്ട് നമ്മിൽ ആ ഭഗവാനെ കുറിച്ചുള്ള വിശ്വാസം വളരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഓരോ അധ്യായത്തിലും അദ്ദേഹത്തിന്റെ വിഭൂതികളെയും അദ്ദേഹത്തിന്റെ ശക്തികളെയും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഓരോന്നും പ്രവർത്തിക്കുന്നത് എങ്ങനെ, അതിന്റെ പുറകിലുള്ള ശക്തി താനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ആദ്യത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് നമ്മൾ ഭഗവാനിൽ അസൂയാലുവാകാൻ പാടില്ല, ഭഗവാനെ സംശയിക്കാൻ പാടില്ല. അങ്ങനെ വരികയാണെങ്കിൽ മാത്രമേ അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നു. രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഈ ഭക്തിയോഗം എന്നുള്ളത് രാജവിദ്യ എല്ലാ അറിവുകളിലും വെച്ച് ശ്രേഷ്ഠമായിട്ടുള്ള അറിവാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യമാണ്. കാരണം എന്താണ്? ആ ജീവാത്മാവ് തന്നെ രഹസ്യമാണ്. ആർക്കും പുറമേ കാണാൻ സാധിക്കുന്നില്ല. നമ്മുടെ ശരീരത്തിന് ഉള്ളിൽ ഇങ്ങനെ ഒരു ആത്മാവുണ്ട് എന്നുള്ള കാര്യം തന്നെ ആർക്കും അറിഞ്ഞുകൂടാ. അത് തന്നെ രഹസ്യമാണ്. അപ്പോൾ ആ ജീവാത്മാവ് ഭഗവത് അംശമാണ് എന്നും ആ ജീവാത്മാവിനെ സംബന്ധപ്പെടുത്തിയിട്ടുള്ള ആ ഒരു അറിവാണ് ഈ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം. ജീവാത്മാവിനെയും ഭഗവാനെയും സംബന്ധിക്കുന്ന ഈ അറിവ് ഏറ്റവും രഹസ്യമായിട്ടുള്ളതാണ്, കൂടാതെ ഏറ്റവും പവിത്രമായതാണ്. ഈ ഭക്തിയുത സേവനം എന്നുള്ളത് സ്വയം പവിത്രമാണ്. കാരണം ആ ഭക്തിയുത സേവനം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ പവിത്രരാകുന്നു. നമ്മളെ പരിശുദ്ധീകരിക്കുവാനുള്ള ശക്തി ആ ഭഗവാനിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഭക്തിയുത സേവനത്തിനുണ്ട്. അതുകൊണ്ട് അത് ഏറ്റവും പവിത്രമായതാണ് എന്ന് പറയുന്നു. കൂടാതെ നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നു. നമുക്കറിയാൻ സാധിക്കുന്നു നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന മാറ്റങ്ങളെ കുറിച്ച്. ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത് വഴി നമ്മുടെ കർമ്മഫലം നീങ്ങി നമ്മിൽ ഭഗവാനോടുള്ള ആ ഒരു അടുപ്പം വരുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. അതിന് പ്രത്യക്ഷാവഗമം ധർമ്മ്യം. പ്രത്യക്ഷാവഗമം എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ നമുക്ക് അതിന്റെ റിസൾട്ട് അറിയുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നമ്മളെ ഉയർത്തുന്നു. ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. ധർമ്മം എന്ന് പറഞ്ഞാൽ ആ ഭഗവാന്റെ വേണ്ടി നമ്മൾ ചെയ്യുന്ന സേവനം നമ്മുടെ ധർമ്മമായിട്ട് വരുന്നു. അതായത് ധർമ്മത്തിലേക്ക് നയിക്കുന്ന വഴി. ധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു, ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിരഥോക്ഷത്തെ. ഭഗവാനിൽ ഭക്തിയുത സേവനം ചെയ്യുക എന്നുള്ളതാണ് ഓരോരുത്തരുടെയും ധർമ്മം. ആ ധർമ്മത്തിലേക്ക് നമ്മളെ നയിക്കുന്നു. മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ധർമ്മം എന്നുള്ളത് ആ ഭഗവാന്റെ അംശമായതുകൊണ്ട് ആ പൂർണ്ണനായിട്ടുള്ള ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. ഭഗവാന്റെ അംശമായ നമ്മൾ ജീവാത്മാക്കളുടെ ആ അവരുടെ ഒരു ഡ്യൂട്ടി, ആ ഒരു കർത്തവ്യം. അതിലേക്ക് നയിക്കുന്നു ഈ ഭക്തിയുത സേവനം. അതിന്റെ പൂർണ്ണതയാണ് എന്ന് പറയുന്നു. ശാശ്വതമാണ്. കാരണം ഈ ജന്മത്തിലൂടെ അത് അവസാനിക്കുന്നില്ല. ബാക്കിയുള്ള ഭൗതികമായിട്ടുള്ള എല്ലാ പ്രവൃത്തികളും നമ്മൾ ചെയ്യുന്നതെല്ലാം നമ്മൾ ഈ ശരീരം ഉപേക്ഷിക്കുന്നതോടുകൂടി അതെല്ലാം ഇല്ലാതാകുന്നു. അതിന്റെ ഫലമൊന്നും നമുക്ക് ലഭിക്കുന്നില്ല. നമ്മൾ എത്രമാത്രം സേവനങ്ങൾ ചെയ്താലും, എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്താലും, എന്തെല്ലാം ഭൗതിക ജ്ഞാനം നമ്മൾ സ്വീകരിച്ചാലും, നമുക്ക് MA PhD എന്തെല്ലാം ഡിഗ്രികൾ ഉണ്ടെങ്കിലും ഈ ശരീരം ഉപേക്ഷിക്കുന്നതോടുകൂടി അതെല്ലാം ഇല്ലാതാകുന്നു. പക്ഷെ ആധ്യാത്മികമായിട്ടുള്ള ഈ കർമ്മങ്ങളെല്ലാം നമ്മൾ എത്രമാത്രം ഈ ജന്മത്തിൽ ചെയ്തോ അത് നമ്മുടെ അക്കൗണ്ട് ബാലൻസ് ആയിട്ട് വെക്കുന്നു. നമ്മൾ അടുത്ത ജന്മത്തിൽ
നമുക്ക് അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട്, അതിന്റെ തുടർച്ചയായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് ശാശ്വതമാണ് എന്ന് പറയുന്നു. കൂടാതെ സുസുഖം കർത്തും അവ്യയം, സുസുഖം സന്തോഷത്തോടുകൂടി, കാരണം ഇതിൽ വളരെയധികം ക്ലേശങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. ഭഗവാനെ സേവിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിന് സന്തോഷം പ്രദാനം ചെയ്യുന്നു. പവിത്രം ഇതം ഉത്തമം. ഉത്തമം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഉത്തമം എന്നുള്ളത് നമ്മളെ പരിശുദ്ധീകരിക്കാൻ കഴിവുള്ളത്. പവിത്രം എന്നുള്ളത് നമ്മളെ പരിശുദ്ധീകരിക്കുന്നു. ഉത്തമം എന്നാൽ ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളത്, അതീന്ദ്രിയമായിട്ടുള്ളതാണ് എന്ന് പറയുന്നു. അങ്ങനെ സന്തോഷത്തോടു കൂടി ചെയ്യാവുന്നതാണ്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം മുതലായിട്ടുള്ള നവവിധ ഭക്തിയുത സേവനങ്ങളെല്ലാം നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി ചെയ്യാൻ സാധിക്കുന്നതാണ്. ഭക്തന് ഭഗവത് മഹിമകൾ കീർത്തിക്കുകയോ ആധികാരികത്വമുള്ള ആചാര്യന്മാരിൽ നിന്ന് നൽകുന്ന ആധ്യാത്മിക ജ്ഞാനത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ പ്രഭാഷണങ്ങൾ കേൾക്കുകയോ ചെയ്താൽ മതി. പിന്നീട് ഭഗവാന് നിവേദിച്ച സാധേറിയ ഭക്ഷ്യപദാർത്ഥങ്ങളുടെ ഉച്ഛിഷ്ടം ആസ്വദിക്കുകയും ചെയ്യാം. എല്ലാ നിലയിലും ആനന്ദകരമാണ് ഭക്തിപൂർവമായ സേവനം. അങ്ങനെ വളരെ സന്തോഷമായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്, ശാശ്വതമായിട്ട് നിൽക്കുന്നതുമാണ്. നമ്മൾ അത് ചെയ്തു, അതുകൊണ്ട് അത് ഉപേക്ഷിച്ചു പോകുന്നില്ല. നമ്മൾ എത്രമാത്രം ഭഗവാനെ സേവിച്ചോ അതെല്ലാം നിലനിൽക്കുന്നു ശാശ്വതമായിട്ട്. അതുകൊണ്ട് ഇത് വളരെയധികം രാജവിദ്യയാണ്, എല്ലാ വിദ്യകളിലും വെച്ച് ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിലും ആർക്ക് ഇത് ചെയ്യാൻ, ഈ ആധ്യാത്മിക വിദ്യ ആർക്ക് സ്വീകരിക്കാൻ സാധിക്കും? അശ്രദ്ധദാനാഹ പുരുഷാ ധർമ്മസ്യാസ്യ പരന്തപ അപ്രാപ്യമാം നിവർത്തന്തേ മൃത്യു സംസാരവത്മനി. ആർക്ക് ഇത് സ്വീകരിക്കാൻ സാധ്യമല്ല? അതാണ് ഈ ശ്ലോകത്തിൽ. ഒന്നാമത്തെ ശ്ലോകത്തിൽ ആർക്ക് ഇത് സ്വീകരിക്കാൻ സാധിക്കും? അസൂയയില്ലാത്തവർക്ക്, ഭഗവാനിൽ അസൂയയില്ലാത്തവർക്ക് ഈ ആധ്യാത്മിക ജ്ഞാനം സ്വീകരിക്കാൻ സാധിക്കും. ഈ ശ്ലോകത്തിൽ ആർക്ക് ഇത് സ്വീകരിക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നു. ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. കാരണം ഭഗവാനെ പ്രാപിച്ചില്ലെങ്കിൽ നമുക്ക് വീണ്ടും ജന്മമൃത്യു ജരാവ്യാധിയിലൂടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വീണ്ടും വീണ്ടും ജനിച്ചു മരിക്കേണ്ടി വരും. കാരണം ഭഗവാന് മാത്രമേ ആ ഒരു അമരത്വം അല്ലെങ്കിൽ അമൃതത്വം നമുക്ക് നൽകാനുള്ള ശക്തിയുള്ളൂ. അതുകൊണ്ട് പറയുന്നു. അപ്പോൾ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കണമെങ്കിൽ വിശ്വാസം അത്യാവശ്യമാണ്. എന്താണ് വിശ്വാസം? ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നത് കൊണ്ട് പരിപൂർണത നേടുവാൻ സാധിക്കും എന്നുള്ള ഉറച്ച ബോധമാണ് വിശ്വാസം. അതിനൊരു ശ്ലോകം ചൈതന്യ ചരിതാമൃതത്തിൽ കൊടുത്തിരിക്കുന്നു. ഭാഗവതത്തിലെ ശ്ലോകമാണിത്. യഥാതരോർമൂല നിഷേചനേന തൃപ്യന്തി തത്സ്കന്ധഭുജോപശാഖാഃ പ്രാണോപഹാരാച്ഛയേതേന്ദ്രിയാണാം തഥൈവ സർവാർപ്പണമച്യുതേജ്യ യഥാ തരോർമൂല നിഷേചനേന. തരു എന്ന് പറഞ്ഞാൽ വേര്. ഒരു വൃക്ഷത്തിന്റെ വേരിൽ വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് തൃപ്യന്തി, നമ്മൾ തൃപ്തരാക്കുന്നു. എന്തിനെ? തസ്കന്ധഭുജോപശാഖാഃ, ആ വൃക്ഷത്തിന്റെ ശാഖകളെയും അതിന്റെ ഇലകളെയും എല്ലാത്തിനെയും നമ്മൾ തൃപ്തരാക്കുന്നു. അതുപോലെ പ്രാണോപഹാരാച്ച യഥേന്ദ്രിയാണ്, നമ്മുടെ വയറ്റിലേക്ക് ആഹാരത്തെ കൊടുക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കെല്ലാം പോഷണം ലഭിക്കുന്നു. വേറെ എവിടെയും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് പോഷണം ലഭിക്കുന്നില്ല. വയറ്റിലേക്ക് തന്നെ നമ്മൾ ആഹാരം കടത്തിവിടണം. നമ്മുടെ കൈകളാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കൈക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അത് പോഷണമാകുകയില്ല. വയറ്റിലേക്ക് തന്നെ കൊടുക്കണം. അതുപോലെ നമ്മൾ ഭഗവാനെ സേവിക്കുക. തഥൈവ സർവാർഹണം അച്യുതേജ്യ, എല്ലാവരെയും സന്തോഷിപ്പിക്കാനായിട്ട് ഭഗവാൻ അച്യുതനെ നമ്മൾ സേവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള എല്ലാ ദേവന്മാരെയും ഋഷിമാരെയും എല്ലാ ജീവജാലങ്ങളെയും നമ്മൾ സംതൃപ്തരാക്കുന്നു. ആ ഒരു വിശ്വാസം നമ്മിൽ ഉണ്ടാകണം. ഭഗവാനാണ് ഏറ്റവും ശ്രേഷ്ഠൻ, പരമപുരുഷൻ, അദ്ദേഹത്തെ സേവിക്കുന്നതാണ് മറ്റുള്ളവരെ എല്ലാം സന്തോഷിപ്പിക്കുന്നത് എന്നുള്ള അറിവോടുകൂടി ഭഗവാനെ നമ്മൾ സേവിക്കുകയാണെങ്കിൽ, ആ വിശ്വാസം നമ്മിൽ ഉണ്ടെങ്കിൽ ഈ ഭക്തിയുത സേവനം അല്ലെങ്കിൽ ഭഗവാൻ ഉപദേശിക്കുന്ന ഈ അറിവ് നമുക്ക് സ്വീകരിക്കുവാനായിട്ട് സാധിക്കുന്നു. മയാതമിതം സർവം ജഗദ് അവ്യക്തമൂർത്തിനാമസ്ഥാനി സർവഭൂതാനി നചാഹം തേഷവസ്ഥിതഃ. അങ്ങനെ അദ്ദേഹം വീണ്ടും ഭഗവാൻ ഈ അധ്യായത്തിലും അദ്ദേഹത്തിന്റെ വിഭൂതികൾ, ഭൗതിക പ്രപഞ്ചത്തിൽ അദ്ദേഹത്തിന്റെ ശക്തി എങ്ങനെ വിന്യസിച്ചിരിക്കുന്നു, ഏതെല്ലാം വിധത്തിൽ അദ്ദേഹത്തിന്റെ ശക്തിയാൽ ഈ ഭൗതിക പ്രകൃതി നിലനിൽക്കുന്നു
എന്ന് പറയുകയാണ്. അവ്യക്തമായ രൂപത്തിൽ, അതായത് വ്യക്തമായ ഭഗവാൻ കൃഷ്ണന്റെ അതേ രൂപത്തിലല്ല, ഭഗവാന്റെ അവ്യക്തമായ, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്ത, നമ്മുടെ ഇന്ദ്രിയങ്ങൾ വഴി നമുക്ക് കാണുവാൻ സാധിക്കാത്ത ആ ഭഗവാന്റെ അവ്യക്തമായ ശക്തിയിലൂടെ ഭഗവാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്. ആ ഭഗവാന്റെ ശക്തി, ഭൗതിക പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ ശക്തിയാണ്. ആ ശക്തിയിലാണ് നമ്മൾ എല്ലാവരും നിലനിൽക്കുന്നത്. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ നമ്മിലല്ല സ്ഥിതി ചെയ്യുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ സ്വയം അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ലോകത്തിലാണ്. ഈ ഭൗതിക പ്രപഞ്ചം ഭഗവാന്റെ ശക്തിയാണ്. ആ ശക്തിയാൽ ഈ ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നു. നമ്മൾ എല്ലാ ജീവജാലങ്ങളും ആ ശക്തിയിൽ നിലകൊള്ളുന്നു. കാരണം ഭൂമി തന്നെ ഭഗവാൻ 15-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, എല്ലാ ഗ്രഹവ്യൂഹങ്ങളും അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നത്, അതിൻ്റെതായിട്ടുള്ള ഭ്രമണപഥത്തിൽ നിലനിൽക്കുന്നത് ഭഗവാന്റെ ശക്തിയാലാണ് എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ ആ ഭഗവാന്റെ ശക്തിയാൽ ഈ ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നു. ആ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ ജീവജാലങ്ങളെല്ലാം നിലനിൽക്കുന്നു. അപ്പോൾ എല്ലാത്തിന്റെയും പുറകിൽ ഭഗവാന്റെ ശക്തിയാണ് എന്ന് മനസ്സിലാക്കണം. പക്ഷേ ഭഗവാൻ ഇവയിലല്ല. കാരണം ഇവയ്ക്കെല്ലാം അതീതനാണ് ഭഗവാൻ. ഭൗതിക പ്രകൃതിക്കോ ത്രിഗുണങ്ങൾക്കോ ഒന്നും അതീതനല്ല ഭഗവാൻ, അതീതനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ ഗോവിന്ദനോടുള്ള അതീന്ദ്രിയ പ്രേമത്തെ വളർത്തിയെടുത്ത ഭക്തന് അദ്ദേഹത്തെ തന്റെ ഉള്ളിലും പുറത്തും ഒരുപോലെ എപ്പോഴും കാണാൻ കഴിയും. സാധാരണ ജനങ്ങൾക്ക് ദൃശ്യനല്ല ഭഗവാൻ. സർവവ്യാപിയെങ്കിലും ഭൗതിക ഇന്ദ്രിയങ്ങളാൽ ഗ്രാഹ്യനല്ല അദ്ദേഹം. നമുക്ക് കാണാൻ കഴിയില്ലെങ്കിൽ കൂടി വാസ്തവത്തിൽ എല്ലാം അദ്ദേഹത്തിലാണ് നിലകൊള്ളുന്നത്. അപ്പോൾ ഈ ഒരു കഥയിലൂടെ നമുക്കത് മനസ്സിലാകും. നമുക്കറിയാം, 10-ാമത്തെ സ്കന്ധത്തിൽ ഭാഗവതത്തിൽ ഭഗവാൻ കൃഷ്ണൻ മണ്ണ് തിന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബലരാമനും മറ്റുള്ള കുട്ടികളും എല്ലാം യശോദാമ്മയോട് കുറ്റം പറയുകയാണ്. ഭഗവാൻ മണ്ണ് തിന്നു, കംപ്ലൈന്റ് പറഞ്ഞു. അപ്പോൾ യശോദാമ്മ ഭഗവാനോട് തന്റെ വായി തുറന്ന് കാണിക്കാൻ പറഞ്ഞു, മണ്ണ് തിന്നോ ഇല്ലയോ എന്ന്. ഭഗവാൻ വായി തുറന്നപ്പോൾ അന്തരീക്ഷം മുഴുവനും ആ യശോദാമ്മയ്ക്ക് കൃഷ്ണന്റെ വായിൽ കാണാൻ സാധിച്ചു. അതാണ് ഭഗവാന്റെ ശക്തിയിൽ എല്ലാം നിലകൊള്ളുന്നു എന്ന് പറയുന്നത്. എല്ലാ അന്തരീക്ഷത്തിൽ അനേകം ഗ്രഹങ്ങൾ, അനേകം യൂണിവേഴ്സുകൾ ഇങ്ങനെ ഓടി നടക്കുന്നത് യശോദാമ്മയ്ക്ക് കാണുവാൻ സാധിക്കുന്നു. അതിലൊരു ഗ്രഹത്തിന്റെ ഉള്ളിൽ യശോദാമ്മ കാണുന്നു, ഭൂമിയെ കാണുന്നു. ആ ഭൂമിയിൽ വൃന്ദാവനം കാണുന്നു. വൃന്ദാവനത്തിൽ യശോദാമ്മയും കൃഷ്ണനും നിൽക്കുന്നതും കൃഷ്ണനെ തന്റെ വായിലേക്ക് യശോദാമ്മ നോക്കുന്നതും വരെ യശോദാമ്മയ്ക്ക് കാണുവാൻ സാധിച്ചു. അതാണ് ഭഗവാനിൽ എല്ലാം ഉൾപ്പോകുന്നു എന്ന് പറയുന്നത്. പക്ഷേ ഭഗവാൻ ഇവയ്ക്കെല്ലാം വ്യത്യസ്തനായിട്ട് അദ്ദേഹം സ്വന്തം ഒരു സച്ചിദാനന്ദ വിഗ്രഹമായിട്ട് അദ്ദേഹത്തിന്റെ ധാമത്തിൽ അദ്ദേഹം സ്ഥിതി ചെയ്യുന്നു. പക്ഷേ ഭൗതിക പ്രപഞ്ചം നിലകൊള്ളുന്നത് ഭഗവാന്റെ ശക്തിയാലാണ് എന്ന് പറയുന്നു. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ശക്തിയാണ് ഈ ഭൗതിക പ്രകൃതി. ആ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ഭഗവാൻ എപ്പോൾ സൃഷ്ടി ഉണ്ടാകണമെന്ന് ആശിക്കുന്നുവോ, ഇച്ഛിക്കുന്നുവോ, ആ സമയത്ത് സൃഷ്ടി ആരംഭിക്കുന്നു. അപ്പോൾ ആ സമയത്ത് ഭൗതിക പ്രകൃതി ഈ ജീവജാലങ്ങളെ എല്ലാം സൃഷ്ടിക്കുന്നു. ജീവജാലങ്ങൾക്കെല്ലാം പ്രത്യേകമായ ശരീരം കൊടുക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഭൗതിക പ്രകൃതി സൃഷ്ടിയും സംഹാരവും എല്ലാം നടക്കുന്നത് എന്ന് പറയുന്നു. പക്ഷേ ഇതിനെ മനസ്സിലാക്കാത്തവർ എന്ത് ചെയ്യുന്നു? ഭഗവാൻ പറയുന്നത്, അവജാനന്തി മാം മൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം. ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കാത്തവർ, ഈ ഭൗതിക പ്രകൃതിയുടെ എല്ലാം അധിപൻ ഭഗവാനാണ് എന്ന് മനസ്സിലാക്കാത്തവർ, അവർ എന്ത് ചെയ്യുന്നു? ഭഗവാൻ വെറും മനുഷ്യരൂപം എടുത്ത്, ദ്വാപര യുഗത്തിൽ അദ്ദേഹം വെറും ഒരു മനുഷ്യരൂപം എടുത്ത് വന്നതാണ്. കുറച്ചെന്തൊക്കെയോ ശക്തി ഉണ്ടായിരുന്നു, കംസനെ എല്ലാം തോൽപ്പിച്ചു, ശരിയാണ്. പക്ഷെ വെറും മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ നിന്ദിക്കുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എന്തുകൊണ്ട് അവർ മൂഢന്മാരാകുന്നു? അവർക്ക് ബുദ്ധിശക്തിയില്ല, അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവില്ല. പക്ഷെ എങ്കിലും നിന്ദിക്കാമോ ഭഗവാനെ? കാരണം അദ്ദേഹം അതിമാനുഷമായിട്ടുള്ള കർമ്മങ്ങളെല്ലാമാണ് ചെയ്തിട്ടുള്ളത്, ലീലകളാണ് ആടിയിട്ടുള്ളത്. ഗോവർദ്ധന പർവ്വതം ഉയർത്തുക എന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യർക്ക് സാധ്യമാകുന്നതാണ്.
അപ്പോൾ അതെല്ലാം കാണുമ്പോൾ അതും വെറും 7 വയസ്സിൽ 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഭഗവാൻ ഈ ചെറുവിരലിൽ ആ ഗോവർദ്ധന പർവ്വതം ഉയർത്തിക്കൊണ്ട് നിന്നു. ഭഗവാന് ടയേർഡൊന്നും ആയില്ല. അപ്പോൾ അത് സാധാരണ മനുഷ്യർക്ക്, കുട്ടികൾക്ക് സാധിക്കുന്നതാണോ? എന്തുകൊണ്ട് അവർ ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല? അപ്പോൾ രാക്ഷസികമായ ഗുണങ്ങൾ കൊണ്ടാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. എല്ലാത്തിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ വെറും ബാലകനായിരുന്ന 16 വയസ്സുള്ള ഒരു കുട്ടിക്ക് കംസനെ പോലെയുള്ള ഒരു മഹാരാക്ഷസനെ വധിക്കുവാനായിട്ട് സാധിക്കുമോ? കംസനെ വധിക്കുന്നതിന് മുൻപ് ആ ഗേറ്റിൽ ഒരു കുവലയാപീഠം എന്നുള്ള ഒരു രാക്ഷസീയമായിട്ടുള്ള ഒരു ആനയുണ്ടായിരുന്നു. ആ ആനയെയും ഭഗവാനും ബലരാമനും ചേർന്ന് വധിച്ചു. അപ്പോൾ ഇതെല്ലാം സാധാരണമാണോ? നമുക്ക് എന്തുകൊണ്ട് ഭഗവാനിൽ വിശ്വാസം വരുന്നില്ല? അത് ഭഗവാനിൽ വിശ്വാസം വരാത്തത് ഭഗവാനിൽ തന്നെ വിശ്വാസമില്ല. അതുകൊണ്ട് ഭഗവാൻ മനുഷ്യനായിട്ട് കാണുന്നു എന്നത് പോട്ടെ, ഒരു ദേവന്മാരിൽ തന്നെ വിശ്വാസമില്ലാത്ത നിരീശ്വരവാദികളായിട്ടുള്ള ആ രാക്ഷസീയ ആസുരീക സ്വഭാവം ഉള്ളവരായതുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത് എന്ന് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. ഭഗവാൻ കൃഷ്ണന്റെ ആനന്ദമയവും ജ്ഞാനമയവുമായ ശരീരത്തിന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ച് അറിയാതെ പല പണ്ഡിതന്മാരും ഗീതാഭാഷ്യ കർത്താക്കളും കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന് കരുതി പുച്ഛിക്കുന്നു. കൃഷ്ണന്റെ ദിവ്യ ശരീരം എന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. എല്ലാത്തിന്റെയും ഉടമയായ അദ്ദേഹത്തിന് ആർക്ക് വേണമെങ്കിലും മുക്തി നൽകാൻ കഴിയുമെന്ന് അവർ അറിയുന്നില്ല. കൃഷ്ണന്റെ ഈ വിധമുള്ള അതീന്ദ്രിയ ഗുണങ്ങൾ അറിയാത്തത് കൊണ്ടാണ് അവർ അദ്ദേഹത്തെ പുച്ഛിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭഗവാനെ ആരാധിക്കുന്നില്ല പോട്ടെ, ഭഗവാനിൽ വിശ്വാസമില്ല പോട്ടെ, ഭഗവാനെ നിന്ദിക്കുന്നു അവർ. അങ്ങനെ വരുമ്പോൾ അവർ ആസുരങ്ങളായിട്ടുള്ള ആ ഒരു യോനിയിലേക്ക് പോകുന്നു, അധപ്പതനമായി പോകുന്നു അവരുടെ ജീവിതം എന്നാണ് പറയുന്നത്. മോഘാശാമോഘ കർമാണോ മോഹജ്ഞാനാവിചേതസഃ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിം മോഹിനീം സ്ഥിതാഃ. ഇങ്ങനെ മോഹിതരായവർ. അപ്പോൾ അവർ മോഹിതരായവർ എന്ന് പറയുമ്പോൾ വ്യാമോഹം പൂണ്ടിട്ട് മായയാൽ അവരുടെ ബുദ്ധിയെ മായ അപഹരിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെയുള്ള ചിന്തകളെല്ലാം ഉണ്ടാകുന്നത്. അവരുടെ ചിന്താശക്തി ഇങ്ങനെ വികലമായി പോകുന്നത്. അതുകൊണ്ട് ആ വ്യാമോഹത്തിൽപ്പെട്ട് അവർ ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. അങ്ങനെ ഭഗവാന് എതിരെ ചിന്തിക്കാനായിട്ട് അവർ പ്രേരിതരാകുന്നു. അങ്ങനെ ഭഗവാനെതിരെ അവർ ചിന്തിക്കുമ്പോൾ ആ വ്യാമോഹ അവസ്ഥയിൽ മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും, മുക്തി എന്ന് പറഞ്ഞാൽ ഈ ഭൗതികതയിൽ നിന്നുള്ള മോചനം, അങ്ങനെ അതിനവർ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം പാഴായി പോകുന്നു. ഫലോദിഷ്ട കർമ്മങ്ങളും പുണ്യകർമ്മങ്ങൾ ചെയ്ത് എന്തെങ്കിലും ഫലം സമ്പാദിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും ഇല്ലാതാകുന്നു. ജ്ഞാനാർജനം, എന്തെങ്കിലും ആത്മീയ കാര്യങ്ങളെ കുറിച്ച് അവർ എന്തെങ്കിലും അറിവ് നേടിയിട്ടുണ്ടെങ്കിൽ അതും പാഴായി പോകും. കാരണം ഭഗവാനെ ഈ വിധം ശരിയായ രീതിയിൽ അവർ ഭഗവത്ഗീതയോ മറ്റേതെങ്കിലും ഭാഷ്യങ്ങളോ എല്ലാം എഴുതുന്നവർ ഒരുപാട് പേരുണ്ട്. അവരെല്ലാവരും ഇത് ഭഗവാൻ സ്വയം പറയുന്നു, അഹം അഹം എന്നും ഭഗവാൻ സ്വയം പറയുന്നുണ്ട്. എങ്കിലും ഇത് ഭഗവാനല്ല പറയുന്നത്, ഭഗവാന്റെ ഉള്ളിലുള്ള ഏതോ ഒരു ജീവാത്മാവാണ് പറയുന്നത്. അങ്ങനെ പല വിധത്തിൽ കെട്ടുകഥകൾ ഉണ്ടാക്കിയിട്ട് ഭഗവാനെ അവർ നിന്ദിക്കുന്നുണ്ട്. അങ്ങനെ ഉള്ളപ്പോൾ അവർക്ക് അവരെന്തെങ്കിലും ജ്ഞാനം ആർജിച്ചിട്ടുണ്ടെങ്കിലും, എന്തെങ്കിലും അവർ കർമ്മങ്ങൾ ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതിന്റെ എല്ലാം ഫലം പാഴായി പോകുമെന്ന് പറയുന്നു. കാരണം ഭഗവാനെ നിന്ദിക്കുന്നവർ ആസുര സ്വഭാവമുള്ളവരോ രാക്ഷസീക സ്വഭാവമുള്ളവരോ ആണ്. അവർ ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് കരുതുന്നു. സാധാരണ മനുഷ്യന്മാരെ തന്നെ ഭഗവാൻ പറയുന്നത് നമ്മുടെ കർത്തവ്യം നമ്മൾ അനുഷ്ഠിക്കുക, ഒരിക്കലും ആ ഒരു കർത്തവ്യം വിട്ടിട്ട് വേറെ നമ്മുടെ സ്വാർത്ഥതയിൽ നമ്മൾ ചിന്തിക്കാൻ പാടില്ല, അത് നമ്മളെ കർമ്മഫലം ബാധിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് സ്വയം ഭഗവാനെ തന്നെ അവർ നിന്ദിക്കുമ്പോൾ അവർക്ക് അത്രയധികം അധപ്പതിച്ചു പോകും അവർ എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ ആസുര സ്വഭാവമുള്ളവർ. പക്ഷെ ഭഗവാനെ ആരാധിക്കുന്ന മഹാത്മാക്കൾ, അവരെ കുറിച്ച് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നു. മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതാഃ ഭജന്തി അനന്യ മനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. വ്യാമോഹം ബാധിക്കാത്ത, മറ്റുള്ളവർ വ്യാമോഹം ബാധിച്ചവരായിരുന്നു, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരായിരുന്നു. പക്ഷെ വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ട ആത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അവർ ഭഗവാന്റെ ആ അന്തരംഗ ശക്തി, ദൈവിക പ്രകൃതി അല്ലെങ്കിൽ സ്പിരിച്വൽ ഇന്റേണൽ എനർജി, അതിൽ അവർ സുരക്ഷിതരാകുന്നു. അവർ ഭഗവാന്റെ സേവനത്തിലേക്ക് ഉയരുമ്പോൾ ശുദ്ധഭക്തരാകുന്നതോടുകൂടി ആ ഭഗവാന്റെ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാകുന്നു.
സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാൻ എന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പോൾ ഭജന്തി അനന്യ മനസ്സോ, ഭഗവാനെ ഭജന്തി എന്ന് പറയുമ്പോൾ ഭഗവാനെ ഭജിച്ചുകൊണ്ടേയിരിക്കുന്നു. അനന്യ മനസ്സോ, വേറൊരു ചിന്തയുമില്ല അവർക്ക്. സദാസമയവും ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കാനുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അവർ സദാസമയവും ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. എങ്ങനെയാണ് അവർ ഭഗവാനെ സേവിക്കുന്നത്? സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രതാഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്താവുപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചുകൊണ്ട്, പിന്നെയോ നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ട്, നമസ്യന്തശ്ച മാം ഭക്തിയ, എന്റെ മുന്നിൽ ഭക്തിയോടുകൂടി പ്രണമിച്ചുകൊണ്ട്, നിത്യയുക്ത ഉപാസതേ, നിത്യയുക്ത നിരന്തരം എന്നെ ആരാധിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മളും ഇതേപോലെ നിരന്തരം ഭഗവാന്റെ സ്മരണയിൽ, ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട്, ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ട് ഭഗവാന്റെ സേവകൾ നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ സംരക്ഷണയിലേക്ക് നമുക്ക് വരുവാനായിട്ട് സാധിക്കും. ഭക്തിയുത സേവനത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ചില വ്രത അനുഷ്ഠാനങ്ങളുണ്ട്. ഉദാഹരണമായി ഏകാദശി. ആത്മീയ ലോകത്തിൽ ഭഗവത് സാമീപ്യ ലബ്ധിക്കായി അത്യന്തം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മഹാന്മാരായ ആചാര്യന്മാർ നിശ്ചയിച്ചവയാണ് ഈ വ്രതങ്ങൾ. മഹാത്മാക്കൾ ഒട്ടും തന്നെ പിഴയ്ക്കാതെ ഇവ അനുഷ്ഠിച്ചു പോരുന്നത് കൊണ്ട് അവരുടെ അഭീഷ്ടം നിറവേറുക തന്നെ ചെയ്യും. അപ്പോൾ ഏകാദശി എന്നുള്ളത് 11ാമത്തെ ദശമി കഴിഞ്ഞാൽ ഏകാദശിയായി. 10 ദിവസങ്ങൾ കഴിഞ്ഞാൽ ഓരോ മാസത്തിലും 2 ഏകാദശി വ്രതം വരുന്നുണ്ട്. എല്ലാ 11ാമത്തെ ദിവസവും ഏകാദശിയാണ്. അത് നമ്മുടെ ഇംഗ്ലീഷ് കണക്കാലം നമ്പർ അല്ല നോക്കുന്നത്, മലയാളം അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ പുരാതനമായിട്ടുള്ള ലക്കം അനുസരിച്ചാണ് ഏകാദശി വരുന്നത്. പ്രഥമ, ദ്വിതീയ, തൃതീയ എല്ലാം കഴിഞ്ഞിട്ട് ഏകാദശി വരുന്നു. ആ ഏകാദശി ദിവസം ഭഗവാൻ വിഷ്ണുവിന് വളരെയേറെ പ്രിയപ്പെട്ട ദിവസമാണ്. അന്ന് നമ്മൾ കൂടുതലായിട്ട്, നമ്മൾ എന്തെല്ലാം ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നോ അതെല്ലാം നമ്മൾ കൂടുതലായിട്ട് ചെയ്യണം. അപ്പോൾ കൂടുതലായിട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് സമയം ആവശ്യമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അന്ന് ഗ്രെയിൻസ്, ധാന്യങ്ങളൊന്നും തന്നെ നമ്മൾ കുക്ക് ചെയ്യാൻ പാടില്ല, ധാന്യങ്ങളൊന്നും തന്നെ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നു. ഏകാദശി ദിവസം നമ്മൾ വ്രതം അനുഷ്ഠിക്കണം. ഏകാദശി വ്രതം, ആ ഏകാദശി വ്രതം നമ്മൾ ഫലങ്ങളും അതായത് ഫ്രൂട്ട്സ്, പിന്നെ വെജിറ്റബിൾസ് അതെല്ലാം നമുക്ക് കഴിക്കാം. പാല് കുടിക്കാം, പഴത്തിന്റെ ചാറ്, ജ്യൂസ് എല്ലാം നമുക്ക് കഴിക്കാം. പിന്നീട് റൂട്ട്സ്, ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, കപ്പ മുതലായവയെല്ലാം നമുക്ക് കഴിക്കാം. അപ്പോൾ അതെല്ലാം വളരെ വേഗം കുക്ക് ചെയ്യാനും പാചകം ചെയ്യാനും, ഫ്രൂട്ട്സ് ആണെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ കഴിക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ധാന്യങ്ങളെല്ലാം, അരി മുതലായവ പാകം ചെയ്യാം. അതിന് കൂട്ടാൻ വേണം, അത് വേണം, ഇത് വേണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ സമയം ഒരുപാട് ചിലവാകുന്നു. ആ സമയമെല്ലാം ഭഗവാനെ ആരാധിക്കുവാനായിട്ട് നമ്മൾ ഉപയോഗിക്കണം. ഭഗവാനെ കുറിച്ച് കൂടുതൽ കേൾക്കണം, ഭഗവാനെ കുറിച്ച് കൂടുതൽ ധ്യാനിക്കണം, ഭഗവാന്റെ കീർത്തനങ്ങൾ കൂടുതൽ ആലപിക്കണം. അതിന് വേണ്ടിയിട്ട് ഏകാദശി വ്രതം എന്നൊന്ന് ഏർപ്പാടാക്കിയിരിക്കുന്നു. അത് ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ് എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ഭക്തിയിലൂടെ പുരോഗമിക്കുമ്പോൾ ഭഗവാന്റെ നാമജപം ചെയ്യുന്നതോടുകൂടി ഈ ഏകാദശി വ്രതവും അനുഷ്ഠിക്കേണ്ടതാണ് എന്നാണ് പറയുന്നത് ഇവിടെ. പിതാഹം അസ്യ ജഗതോ മാതാ പിതാമഹഃ വേദ്യം പവിത്രമോംകാര ഋക്സാമയജുരേവ ച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്സാമയജുർവേദങ്ങളും ഞാൻ തന്നെ. അപ്പോൾ എങ്ങനെയാണ് ഭഗവാൻ ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും എല്ലാം ആകുന്നത്? കാരണം എല്ലാ ജീവരാശികളുടെയും ഉള്ളിൽ വസിക്കുന്നുണ്ട് ഭഗവാൻ പരമാത്മാവായിട്ട്. അപ്പോൾ നമ്മുടെ അമ്മയുടെയും അച്ഛന്റെയും മുത്തച്ഛന്റെയും എല്ലാം ഹൃദയത്തിലും ഭഗവാനുണ്ട്. അപ്പോൾ നമ്മൾ അവരെ നമിക്കുമ്പോൾ അവരുടെ ഉള്ളിലുള്ള പരമാത്മാവിനെയാണ് നമ്മൾ നമിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ നമ്മൾ ഒരാളെ, പൂജ്യരായിട്ടുള്ള ആരെങ്കിലും കാണുമ്പോൾ നമ്മൾ കൈകൂപ്പി പ്രണമിക്കുന്നത്. കാരണം മുൻകാലങ്ങളിലുള്ളവർ, ആചാര്യന്മാരെല്ലാവരും ആ ജീവാത്മാവിനെക്കാട്ടിലും കൂടുതൽ ആ ജീവാത്മാവിനോടൊപ്പം ഓരോ ഹൃദയത്തിലും വസിക്കുന്ന പരമാത്മാവിനെ കാണുവാൻ അവർക്ക് സാധിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ആ പരമാത്മാവിനെ, നമ്മുടെ മുന്നിൽ ഒരാൾ വന്ന് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ആ ഭഗവാനുമുണ്ട്. അപ്പോൾ ഭഗവാനെ നമസ്കരിക്കുന്നത്, പ്രണമിക്കുന്നത് നമ്മുടെ കർത്തവ്യമാണ്. അതുകൊണ്ട് നമ്മൾ ആ ഒരാളെ കൈകൂപ്പുമ്പോൾ ആ ഭഗവാനെ കൈകൂപ്പുന്നതിന് തുല്യമാകുന്നു.
അപ്പോൾ അദ്ദേഹം നമ്മൾ ഒരാളെ കൈകൂപ്പുമ്പോൾ അദ്ദേഹം നമുക്ക് വന്ദിക്കപ്പെടുന്ന ആളായിരിക്കണം, ആരാധ്യനായിരിക്കണം. അത് അല്ലെങ്കിൽ നമ്മൾ കൈകൂപ്പുകയില്ല. പക്ഷേ അത് അദ്ദേഹത്തെ ആദരിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിന്റെ ഹൃദയത്തിലുള്ള പരമാത്മാവിനെയും നമ്മൾ ആരാധിക്കുന്നു. അങ്ങനെ സകല ചരാചരങ്ങളും അടങ്ങിയ പ്രത്യക്ഷ പ്രപഞ്ചം മുഴുവൻ കൃഷ്ണന്റെ ശക്തികളുടെ വിവിധ പ്രവർത്തനങ്ങളാണ്. ഭൗതിക ജീവിതത്തിൽ നമ്മൾ വ്യത്യസ്ത ജീവാത്മാക്കളുമായി വിവിധ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു. അവരെല്ലാം കൃഷ്ണന്റെ തടസ്ഥ ശക്തികൾ മാത്രം. പ്രകൃതി സർഗത്തിൽ അവർ നമ്മളുടെ മാതാപിതാക്കളോ പിതാമഹന്മാരോ സൃഷ്ടാക്കളോ ഒക്കെ ആയിത്തീരുന്നെങ്കിലും കൃഷ്ണന്റെ വിഭിന്ന അംശങ്ങളാണ്. എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശങ്ങളായതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളും മുത്തച്ഛന്മാരും സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം അവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് അച്ഛൻ, അമ്മ എന്നീ നിലകളിൽ പ്രത്യക്ഷപ്പെടുന്ന ജീവാത്മാക്കളെല്ലാം കൃഷ്ണനല്ലാതെ മറ്റാരുമല്ല. അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നമ്മൾ അവരെയെല്ലാം ആരാധിക്കേണ്ടതുമാണ്. അങ്ങനെയുള്ള അറിവ് നമുക്ക് ലഭിക്കുമ്പോൾ നമ്മൾ എല്ലാവരെയും സമഭാവനയോടുകൂടി കാണുന്നു. അങ്ങനെ നമ്മുടെ ഗുണങ്ങളെല്ലാം തന്നെ മാറുന്നു. അതാണ് ഭഗവാന്റെ ഉപദേശങ്ങൾ നമ്മൾ അതേപടി സ്വീകരിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ ജീവാത്മാക്കളിലും ഭഗവാനെ നമുക്ക് കാണുവാൻ സാധിക്കുമ്പോൾ, ആ ഭഗവാൻ പരമാത്മാവ് എല്ലാ ഹൃദയങ്ങളിലും വസിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ, എല്ലാ ജീവാത്മാക്കളും ഭഗവത് അംശമാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ആരെയും ദ്രോഹിക്കാനോ ആരെയും വെറുക്കാനോ സാധ്യമല്ല. കാരണം അവരെല്ലാം ഭഗവത് അംശമാണ് എന്ന് എല്ലാവരെയും സമഭാവനയോടുകൂടി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. 18ാമത്തെ ശ്ലോകം ഇവിടെ കൊടുത്തിട്ടില്ല എങ്കിലും ഞാൻ വായിക്കാം. ഗതിർഭർത്ത പ്രഭു സാക്ഷി നിവാസഃ ശരണം സുഹൃത് പ്രഭവഃ പ്രളയസ്ഥാനം നിധാനം ബീജമവ്യയം. ഭഗവാന്റെ ആ ശക്തി വീണ്ടും ഈ നമ്മുടെ എല്ലാം നമ്മൾ ജീവാത്മാക്കളുടെ എല്ലാം ജീവിതത്തിൽ ഭഗവാൻ ഗതി, നമ്മുടെ ലക്ഷ്യം ഭഗവാനാണ്. ഭർത്ത, ഭരണകർത്താവ്, അതായത് എല്ലാത്തിനെയും നിയന്താവ് ഭഗവാനാണ്. പ്രഭുഹു, പ്രഭു അദ്ദേഹമാണ്. സാക്ഷി, നമ്മുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം സാക്ഷിയായിട്ട് അദ്ദേഹമുണ്ട്. നിവാസഹ, വാസസ്ഥാനം, കാരണം അദ്ദേഹത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേരേണ്ടത് എന്ന്. ശരണം, നമ്മൾ ശരണാഗതരാകുന്നത് ഭഗവാനിലായിരിക്കണം. സുഹൃത്ത്, നമ്മുടെ പരമമായിട്ടുള്ള സുഹൃത്ത് അദ്ദേഹമാണ്. കാരണം ഓരോ ജന്മത്തിലും അദ്ദേഹം നമ്മളെ അനുഗമിക്കുന്നു. ഒരു സുഹൃത്തല്ലാണ്ട് അത് ആര് ചെയ്യുന്നു? നമ്മുടെ ബന്ധുമിത്രാദികളെല്ലാം നമുക്ക് ഈ ജന്മത്തിൽ മാത്രം ലഭിച്ചവരാണ്. ഈ ജന്മം അവസാനിക്കുന്നതോടുകൂടി അവരുമായിട്ടുള്ള ബന്ധവും ഇല്ലാതാകുന്നു. പക്ഷെ ഭഗവാൻ, നമ്മൾ ഏത് ശരീരം എടുത്താലും ആ ശരീരത്തിലും ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മോടൊപ്പം വരുന്നുണ്ട്. അദ്ദേഹമാണ് ആ ഒരു നമ്മുടെ സുഹൃത്തായിട്ട് വർത്തിക്കുന്നത്. പ്രഭവഃ പ്രളയഃ സ്ഥാനം, അതായത് സൃഷ്ടി സ്ഥിതി സംഹാരം അദ്ദേഹം തന്നെയാണ് എന്ന്. നിധാനം, എല്ലാത്തിന്റെയും നിധാനം. വിശ്രമസ്ഥാനം ഭഗവാനാണ്. ബീജം അവ്യയം, അവ്യയമായിട്ടുള്ള ബീജം, എല്ലാത്തിന്റെയും ഭൗതിക പ്രപഞ്ചയിൽ എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. എല്ലാത്തിന്റെയും ബീജം ആ ഭഗവാനാണ് എന്ന് പറയുന്നു. 20ാമത്തെ ശ്ലോകം. ത്രൈവിദ്യാമാം സോമപാഹ പൂതപാപാ യജ്ഞൈരിഷ്ട്വാ സ്വർഗതിം പ്രാർത്ഥയന്തേ തേ പുണ്യമാസാദ്യ സുരേന്ദ്രലോകം അസ്നന്തി ദിവ്യാൻ ദിവിദേവ ഭോഗാൻ. തേദം ഭൂത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. ഏവം ത്രയീ ധർമ്മമനുപ്രപന്നാ ഗതാഗതം കാമകാമാലഭന്തേ. സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പോൾ വേദങ്ങളിൽ കർമ്മകാന്ഡം എന്നുള്ളൊരു ഒരു ഘട്ടമുണ്ട്. അതായത് വേദപഠനത്തിന്റെ ഒരു ഉള്ളടക്കമുണ്ട്. അതിൽ നമ്മൾ സ്വർഗലോകത്തിൽ പോകുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ആഗ്രഹം സാധിപ്പിക്കാനോ നമ്മൾ എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം യത്നങ്ങൾ, ദാനം, തപസ് ഇതെല്ലാം ചെയ്യണം എന്നെല്ലാം കൊടുത്തിട്ടുണ്ട് കർമ്മകാന്ഡം. അതിന്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഇതെല്ലാം ലഭിക്കും. ഈ യജ്ഞങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഇത് ലഭിക്കും, ഈ ദാനം ചെയ്താൽ നിങ്ങൾക്ക് ഇത് ലഭിക്കും എന്നെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വർഗലോകത്തെ പ്രാപിച്ച് അവിടെ ഉന്നതമായ തോതിൽ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നു. അപ്പോൾ അവിടെ പ്രാപിക്കാൻ വേണ്ടിയിട്ടുള്ള യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സും എല്ലാം ചെയ്ത് ആ സ്വർഗലോകം പോകാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ പാപകർമ്മങ്ങളെല്ലാം, ഇത് പുണ്യകർമ്മമാണല്ലോ, അപ്പോൾ അവരുടെ പാപകർമ്മങ്ങളെല്ലാം അങ്ങനെ ഇല്ലാതാകുന്നു. അങ്ങനെ ആ പുണ്യത്തിന്റെ ബലത്തിൽ അവർ സ്വർഗലോകത്തിൽ പ്രവേശിക്കുന്നു. പക്ഷേ തേതം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി.
ആ സ്വർഗലോകത്തെ പ്രാപിച്ച് അവർ ഇന്ദ്രിയ സുഖങ്ങളെല്ലാം അനുഭവിക്കുന്നു. പക്ഷേ തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. അങ്ങനെ വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പോൾ ഭഗവാനെ ആശ്രയിക്കാതെ, ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കാതെ ഈ പുണ്യ കർമ്മങ്ങൾ ചെയ്ത് സ്വർഗലോകം അനുഭവിക്കണം, സുഖങ്ങൾ അനുഭവിക്കണം എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവർക്ക് ഇതേപോലെ പോക്കുവരവും മാത്രമേ ഉള്ളൂ എന്ന് ഭഗവാൻ പറയുന്നു. പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നു, അതിന്റെ ഫലമായിട്ട് സ്വർഗലോകം പോകാൻ സാധിക്കും. അവിടെ അവരുടെ പുണ്യകർമ്മം തീരുന്നത് വരെ അവിടെ ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കാം. വീണ്ടും തിരിച്ച് ഭൂമിയിലേക്ക് വരണം, ഭൂമിയിൽ വന്ന് വീണ്ടും ഇതേപോലെ കർമ്മങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ഒരു പരമ്പരയായിട്ട് അവർക്ക് ലഭിക്കും എന്ന് പറയുകയാണ് ഭഗവാൻ. പക്ഷേ ഭഗവാനെ പ്രാപിക്കുകയാണെങ്കിലോ അനന്യാചിന്തയന്തോ മാം യേജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഇവിടെയും ഭഗവാൻ അഹം എന്ന് പറഞ്ഞിരിക്കുന്നു. ഭഗവാൻ സ്വയം അങ്ങനെ ചെയ്യുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് അനന്യാചിന്തയന്തോ മാം, എന്നെ ആരാണോ അനന്യമായിട്ടുള്ള ഭക്തിയോടുകൂടി സദാസമയവും ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് യേജന പര്യുപാസതേ, ഭഗവാനെ ഭക്തിയുടെ സേവനത്തിലൂടെ സേവിക്കുന്നത്, അവർക്ക് തേഷാം, അവർക്ക് വേണ്ടിയിട്ട് നിത്യ അഭിയുക്താനാം, അവർക്ക് വേണ്ടുന്നതെല്ലാം യോഗക്ഷേമം വഹാമ്യഹം, അവരുടെ യോഗത്തെയും ക്ഷേമത്തെയും ഭഗവാൻ നിലനിർത്തുന്നു. അഹം എന്ന് പറഞ്ഞിരിക്കുന്നു. വഹാമി അഹം, ഞാൻ അവർക്ക് വേണ്ടുന്നതെല്ലാം നൽകുകയും അവർക്ക് ഉള്ളതെല്ലാം നിലനിർത്തുകയും അവർക്ക് പിന്നീട് എന്തെങ്കിലും വേണമെങ്കിലോ അതെല്ലാം സ്വയം ഭഗവാൻ തന്നെ വഹിക്കുന്നു. ഭഗവാൻ തന്നെ അത് അവർക്ക് നൽകുകയും ചെയ്യുമെന്ന് ഭഗവാൻ പറയുകയാണ്. അപ്പോൾ കർമ്മകാണ്ഡങ്ങൾ ചെയ്ത് ഇങ്ങനെയെല്ലാം ചെയ്യുന്നവർക്ക് പുണ്യലോകം, പുണ്യത്തിന്റെ ഫലം അനുഭവിച്ച് സ്വർഗലോകങ്ങളിൽ പോകാം. പക്ഷെ തിരിച്ചു വരണം. പക്ഷേ ഭഗവാനെ നമ്മൾ നേരിട്ട് ആരാധിക്കുകയാണെങ്കിൽ നമുക്ക് ഇല്ലാത്തതെല്ലാം ഭഗവാൻ നൽകുകയും ചെയ്യും. നമുക്ക് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ പാപകർമ്മങ്ങളെ ഭഗവാൻ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇല്ലാതാക്കി നമുക്ക് വേണ്ടുന്ന ആ ഒരു ആധ്യാത്മികതയിലേക്കുള്ള ഉന്നതമായിട്ടുള്ള വഴിയും ഭഗവാൻ കാണിച്ചു തരുന്നു. കൂടാതെ നമ്മുടെ ആ ഭൗതികതയിൽ നമുക്ക് നിലനിർത്തുവാനായിട്ട് ക്ലേശങ്ങളും ദുരിതങ്ങളും അനുഭവിക്കാതെയുള്ള ഒരു ജീവിതവും ഭഗവാൻ തരുന്നു. അപ്പോൾ യോഗക്ഷേമം എന്ന് പറഞ്ഞാൽ, യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനുമായിട്ട് നമുക്ക് ബന്ധിക്കാനുള്ള ആ ഒരു പ്രക്രിയ. അപ്പോൾ ഭക്തന്മാർ, ഭഗവാനെ സേവിക്കുന്നവർ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള ബുദ്ധിശക്തിയും അതിന് വേണ്ടിയിട്ടുള്ള വഴിയും എല്ലാം ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഭഗവാനെ സമീപിക്കാനുള്ള ആ ഒരു വഴി അവർക്ക് ഭഗവാൻ സ്വയം കാണിച്ചു കൊടുക്കുന്നു. അതിനെയാണ് യോഗം എന്ന് പറയുന്നത്. ക്ഷേമം എന്ന് പറഞ്ഞാലോ, അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ക്ഷേമം എന്നതിന് ഭഗവാന്റെ കരുണാമയമായ രക്ഷയിൽ എന്നർത്ഥം. യോഗത്താൽ കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തിൽ ഭഗവാൻ ഭക്തനെ സഹായിക്കും. അങ്ങനെ കൃഷ്ണാവബോധം ലഭിച്ച ശേഷം ക്ലേശപൂർണമായ ബദ്ധമായ ജീവിതത്തിലേക്ക് വീണ്ടും വീഴാൻ ഇടവരുത്താതെ രക്ഷിക്കുകയും ചെയ്യും. അതാണ് യോഗവും ക്ഷേമവും. യോഗം എന്നാൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനുള്ള ആ ഒരവസരം ഭഗവാൻ തരുന്നു. ഭഗവാൻ തന്നെ അതിന് വഴി കാണിക്കുന്നു. ക്ഷേമം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭൗതിക ജീവിതത്തിലാണ് ഭഗവാനുമായിട്ട് ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നു. ആ പ്രക്രിയക്കിടയിൽ ഭൗതികമായിട്ട് നമുക്ക് ക്ലേശങ്ങളൊന്നും വരാതെ ഭഗവാൻ നമ്മളെ രക്ഷിക്കുകയും ചെയ്യുന്നു എന്ന്. ദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാന്വിതാഃ തേപി മാമേവ കൗന്ദേയ യജന്തി അഭിധിപൂർവകം. പക്ഷെ ഭഗവാൻ പറയുന്നു, മറ്റു ദേവന്മാരെ ആശ്രയിക്കുന്നവർ അവരും എന്നെ തന്നെയാണ് ഭജിക്കുന്നത്. പക്ഷെ അവിധിപൂർവകം, വിധിപൂർവകമല്ല. ഭഗവാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ നേരിട്ട് അനന്യമായിട്ടുള്ള ശ്രദ്ധാഭക്തിയോട് കൂടിയല്ല അവർ ഭജിക്കുന്നത്. പക്ഷെ അവർക്ക് ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും ആഗ്രഹ പൂർത്തീകരണത്തിന് ആഗ്രഹം ഉണ്ടാകും. അത് സാധിക്കാൻ വേണ്ടി അവർ ദേവന്മാരെ ആരാധിക്കുന്നു. പക്ഷെ ആ ദേവന്മാരെ ആരാധിക്കുകയാണെങ്കിലും അതും ഭഗവാനെ അവിധിപൂർവകമായിട്ട് ആരാധിക്കുകയാണ്. പക്ഷെ അതുവഴി ഭഗവാൻ ഭക്തന്മാർക്ക് നേരിട്ട് നൽകുന്ന അനുഗ്രഹങ്ങൾ അവർക്ക് ലഭിക്കുന്നില്ല. അവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ തുച്ഛമാണ് എന്ന് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു. അതുപോലെ തന്നെ ഭഗവാൻ ഇവിടെ പറയുന്നത്, ദേവന്മാരെ ഉപാസിക്കുന്നവരും എന്നെ തന്നെ ഉപാസിക്കുന്നു, പക്ഷേ അവിധിപൂർവകമാണ്. അതുകൊണ്ട് അവർക്ക് ഉയർച്ച നൽകുന്നില്ല, ഉയർച്ച ലഭിക്കുന്നില്ല. ആധ്യാത്മിക ഉന്നതിയിൽ അവർക്ക് ഉയർച്ച ലഭിക്കുന്നില്ല. കാരണം എന്താണ്?
അടുത്ത 24-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, അഹം ഹി സർവയജ്ഞാനാം ഭോക്താ ച പ്രഭുരേവ ച നതു മാം അഭിജാനന്തി തത്തേനാദസ്യ വന്തിതേ. കാരണം അഹം ഹി ഞാനാണ്, സർവയജ്ഞാനാം എല്ലാ യജ്ഞത്തിനും, ഭോക്താ ച പ്രഭുരേവ ച യജ്ഞങ്ങളുടെ എല്ലാം ഭോക്താവ്, ആസ്വാദകനും പ്രഭു, അതിന്റെ എല്ലാം നിയന്താവും ഞാനാണ്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ എല്ലാവരും എന്നെ ആരാധിക്കുന്നതിന് പകരം ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ ആ നേരിട്ട് എന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ആർക്കും ലഭിക്കുകയില്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് ഭഗവാന്റെ അനുഗ്രഹം നേരിട്ട് ലഭിക്കുകയില്ല. അവർക്ക് ദേവന്മാരുടെ അനുഗ്രഹം തുച്ഛമായിട്ടുള്ള ഒരു ക്ഷണികമായിട്ടുള്ള അനുഗ്രഹം മാത്രമേ ലഭിക്കുകയുള്ളൂ. കാരണം അങ്ങനെ ഭഗവാനെ നതു മാമഭിജാനന്തി, അങ്ങനെ എന്നെ മനസ്സിലാക്കാതെ, തത്വത്തിൽ ഭഗവാനെ മനസ്സിലാക്കാതെ ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് ച്യവന്തിതേ, അവർ അധപ്പതിക്കുന്നു. കാരണം എന്താണ്? അവരുടെ കർമ്മഫലം അവർക്ക് ഇല്ലാതാക്കുവാൻ സാധ്യമല്ല. പാപകർമ്മഫലം അവിടെ തന്നെ നിലനിൽക്കും. കാരണം അവർ ദേവന്മാരെയാണ് ആരാധിച്ചത്. അതുകൊണ്ട് അവർ എത്രമാത്രം ആരാധന ചെയ്താലും, എത്രമാത്രം കാശ് മുടക്കി യജ്ഞങ്ങളും ദാനങ്ങളും ഹോമങ്ങളും എല്ലാം ചെയ്താലും, നേരിട്ട് കൃഷ്ണാവബോധത്തിൽ ഭഗവാനെ അറിഞ്ഞുകൊണ്ട് നമ്മൾ സേവിക്കുമ്പോൾ ലഭിക്കുന്നത് പോലെയുള്ള നമ്മുടെ കർമ്മഫലം ഇല്ലാതാക്കുക, പാപകർമ്മഫലത്തെ ഇല്ലാതാക്കുവാനായിട്ട് ഈ ദേവന്മാരെ ആരാധിക്കുന്നത് മൂലം സാധിക്കുകയില്ല. അതുവഴി അവർക്ക് അവരുടെ കർമ്മഫലം അനുഭവിക്കാൻ വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരും. അങ്ങനെ ഭഗവാൻ പറയുന്നു, യാന്തി ദേവവ്രതാ ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രതാഹ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മതിയാചിനോഭിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമാവും ജനിക്കുക. ഭഗവാനെ ആരാധിക്കുന്ന ഭക്തന്മാർ ഭഗവാനോടൊപ്പം അദ്ദേഹത്തിന്റെ ധാമത്തിലേക്ക് അവർക്ക് പോകുവാൻ സാധിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ഭഗവാനെ ആരാധിക്കണം. എങ്ങനെ ആരാധിക്കണം? എന്തറിഞ്ഞുകൊണ്ട് ആരാധിക്കണം? ആ അറിവെല്ലാം ഭഗവാൻ തരുന്നു. എന്തുകൊണ്ട് ഭഗവാനെ തന്നെ ആരാധിക്കണം? എന്തുകൊണ്ട് ഭഗവാനെ ആരാധിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതം പരിപൂർണമാകുന്നുള്ളൂ, ക്ഷേമമയമാകുന്നുള്ളൂ? ഭഗവാൻ എങ്ങനെ നമ്മുടെ ജീവിതത്തെ കഷ്ടപ്പാടുകളിൽ നിന്ന് ഭഗവാൻ നമ്മളെ ഉയർത്തുന്നു? ഇതെല്ലാം ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത് എന്തുകൊണ്ടാണ്? ഈ അവസാനം പറഞ്ഞിരിക്കുന്നത്, ഭഗവാനെ ആരാധിക്കുന്നവർക്ക് മാത്രമേ ഭഗവാന്റെ ധാമത്തിൽ പോകാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ദേവന്മാരെ ആരാധിച്ചാൽ ഭഗവാൻ എന്തിനു നമുക്ക് അനുഗ്രഹം നൽകണം? അങ്ങനെയൊന്നുണ്ടല്ലോ. എന്റെ അടുത്തേക്ക് വന്നവർക്ക് മാത്രം ഞാൻ അവർക്ക് ക്ഷേമപൂർണമായിട്ടുള്ള ഒരു വഴി പറഞ്ഞു കൊടുത്താൽ പോരെ? അപ്പോൾ ഭഗവാൻ ആരാധിക്കുന്നവർക്ക് മാത്രമേ ഭഗവാൻ സംരക്ഷണം കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഭഗവാനെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുക, അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് അദ്ദേഹത്തെ സേവിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എങ്ങനെ ഭഗവാനെ ആരാധിക്കണം? ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നു, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം അശ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാനത് സ്വീകരിക്കും. സ്നേഹത്തോടും ഭക്തിയോടും കൂടി യോമേ ഭക്തിയാ പ്രയച്ഛതി എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഭക്തിയോടുകൂടി നമ്മൾ സമർപ്പിക്കുമ്പോൾ തദഹം ഭക്തി ഉപഹൃതം, തദഹം, ഇവിടെയും ഭഗവാൻ അഹം എന്ന് പറഞ്ഞിരിക്കുന്നു, ഞാൻ. ഭക്തി ഉപഹൃതം, ഭക്തിയാൽ സമർപ്പിച്ചത് കൊണ്ട് അതിനെ ഞാൻ അശ്നാമി സ്വീകരിക്കുന്നു. പ്രിയതാത്മനഃ, പ്രേമത്തോടുകൂടി സ്നേഹത്തോടുകൂടി എനിക്ക് അർപ്പിച്ചതല്ലേ, അത് ഞാൻ സ്വീകരിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ എന്തെങ്കിലും കഷ്ടമുണ്ടോ? ഭഗവാൻ വളരെയധികം വൈഡൂര്യത്തിന്റെ ഒരു മാലയോ അല്ലെങ്കിൽ രത്നങ്ങൾ പഠിച്ച ഒരു കമ്മലോ ഇതൊന്നും ഭഗവാൻ ചോദിച്ചിട്ടില്ല. നമ്മുടെ വീട്ടിലെല്ലാം ലഭിക്കുന്ന സാധാരണ ഒരു പാവപ്പെട്ട ഒരാൾക്കും കൂടി ചെയ്യാൻ സാധിക്കുന്ന ഒരു ആരാധനാ ക്രമമാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പത്രം, ഒരു ഇല എന്ന് പറഞ്ഞാൽ തുളസി ഇല നമുക്ക് നട്ട് വളർത്തി വലുതാക്കാവുന്നതേ ഉള്ളൂ. പുഷ്പം, പൂക്കൾ എല്ലാവരുടെയും വീട്ടിലുണ്ടാകും. എന്തെങ്കിലും ഒരു പൂക്കൾ, അത് ഭഗവാന് സമർപ്പിക്കാം. ഫലം, ഫ്രൂട്ട്സ് നമ്മൾ എല്ലാവരും വാങ്ങിക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ഒരു പറമ്പുള്ളവരുടെ വീട്ടിൽ വാഴപ്പഴമാണെങ്കിലും ഇല്ലാതെ ഇരിക്കില്ല. കൂടാതെ തോയം, ജലം അല്ലെങ്കിൽ പാൽ, ഇതെല്ലാം നമ്മൾ കഴിക്കുന്ന നമ്മുടെ വീട്ടിലുള്ള വസ്തുക്കളാണ്. സാധാരണ നമ്മൾ കാശ് കൊടുത്തു പോലും വാങ്ങിക്കേണ്ട, നമ്മുടെ വീട്ടിലുണ്ടാകുന്നു. അപ്പോൾ ഇത് ഒരു ശുദ്ധജലം ഇല്ലാത്ത വീട് ഉണ്ടാകുകയില്ലല്ലോ. അപ്പോൾ നമുക്ക് ഒരു പണച്ചെലവും ഇല്ലാത്ത ഭഗവാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഭക്തി മാത്രമാണ്. നമ്മൾ സ്നേഹത്തോടു കൂടി, നമ്മൾ ഒരു കുട്ടിയെ എങ്ങനെ സ്നേഹിച്ച് ആ കുട്ടിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുന്നു, നമ്മുടെ അച്ഛനമ്മമാരെ നമ്മൾ സ്നേഹിച്ച് അവർക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുന്നു, അതുപോലെ
സ്നേഹത്തോടുകൂടി, പ്രേമത്തോടുകൂടി, ഭക്തിയോടുകൂടി ഭഗവാനെ ഇങ്ങനെ ആരാധിക്കാനായിട്ട് ഭഗവാൻ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. എന്തുകൊണ്ട്? നമുക്ക് ആ അറിവില്ലാത്തത് കൊണ്ട്. നമ്മളിപ്പോൾ ഭഗവാന്റെ അംശമാണ് എന്നുള്ള അറിവ് നമുക്കില്ല, നമ്മൾ മറന്നു പോയിരിക്കുന്നു. നമ്മളുടെ ജീവിതം ക്ഷേമകരമാകണമെങ്കിൽ ഈ വഴികൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ഇത് ചെയ്യൂ എന്ന് ഭഗവാൻ പറയുകയാണ്. അല്ലാതെ ഭഗവാന് നമ്മൾ അർപ്പിക്കുന്ന ഈ പൂക്കളുടെയും ഫലത്തിന്റെയും ഒന്നും ആവശ്യമില്ല. അദ്ദേഹം വിശന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പൂക്കളുടെ ആവശ്യമുണ്ട്? ഇല്ല, അദ്ദേഹം സ്വരാട്ട് എന്ന് പറയുന്നു ഭഗവാനെ. ആത്മാരാമനാണ്, അദ്ദേഹം സ്വയം തൃപ്തനാണ്. അദ്ദേഹത്തിന്റെ ഇച്ഛയാൽ തന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടി വരെ നടക്കുന്നു. അങ്ങനെയുള്ള സ്വരാട്ടായിട്ടുള്ള ആ പരമപുരുഷന് നമ്മൾ അർപ്പിക്കുന്ന ഈ പൂക്കളുടെയും ആ വെള്ളത്തിന്റെയും ഒന്നും ആവശ്യമില്ല. നമുക്ക് വേണ്ടി, നമ്മുടെ കർമ്മഫലം ഇല്ലാതാക്കാൻ വേണ്ടി ഇത് മാത്രമേ ഒരു വഴിയുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ നമുക്ക് ഇങ്ങനെ ഉപദേശിക്കുന്നു, നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ. പക്ഷെ അതിന്റെ ഒപ്പം ഭക്തി. നമ്മുടെ കാശ് നമുക്ക് ഒരുപാടുണ്ട്, ആ കാശിന്റെ ബലം കാണിക്കാനായിട്ട് എന്തെങ്കിലും ഭഗവാന് വളരെയധികം ഒരു വലിയ ഒരു പൂജാമുറി ഉണ്ടാക്കി അതിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ചു. പക്ഷെ ഭഗവാന് ഒരു ഭക്തിയും ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ആഡംബരം കാണിക്കാനായിട്ട് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാൻ ഒരിക്കലും സ്വീകരിക്കുകയില്ല എന്ന് പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. ഭഗവാൻ തന്നെ സ്വയം പറഞ്ഞിരിക്കുന്നത് ഭക്തിയാ പ്രയച്ഛതി. ഭക്തി വേണം. ഭക്തിയാൽ നമ്മൾ സമർപ്പിക്കുന്ന എന്തും ഭഗവാൻ സ്വീകരിച്ച്, നമ്മുടെ ഭക്തിയെ സ്വീകരിച്ചിട്ട് അത് പ്രസാദമായിട്ട് നമുക്ക് തിരിച്ചു തരുന്നു. ഭഗവാൻ അത് അപ്രത്യക്ഷമാക്കുന്നില്ല, നമുക്കത് തിരിച്ചു തരുന്നു. കാരണം നമ്മൾ ആ ഭഗവാന്റെ പ്രസാദം സ്വീകരിച്ചാൽ മാത്രമേ നമ്മുടെ ആ പാപകർമ്മഫലം നീങ്ങുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം അത് നമുക്ക് തിരിച്ചു തരുന്നു. ഭക്തിയോടുകൂടി നമ്മൾ സമർപ്പിക്കുന്ന നമ്മുടെ ഭക്തിയെ അദ്ദേഹം സ്വീകരിച്ചിട്ട് പ്രസാദമായിട്ട് അത് നമുക്ക് തിരിച്ചു തരുന്നു. ആ പ്രസാദം സ്വീകരിക്കുന്നത് വഴി നമ്മുടെ കർമ്മഫലങ്ങളെ ഇല്ലാതാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു. പ്രേമപൂർവകമായ സേവനം മാത്രമേ കൃഷ്ണൻ ആവശ്യപ്പെടുന്നുള്ളൂ. തന്റെ ഭക്തൻ തരുന്ന കൊച്ചു പൂവും കൂടി അദ്ദേഹം സ്വീകരിക്കും. ഭക്തിയില്ലാത്തവന്റെ ഒരു ഉപഹാരവും അദ്ദേഹം കൈക്കൊള്ളുകയുമില്ല. അദ്ദേഹത്തിന് മറ്റാരുടെയും ഉപഹാരങ്ങൾ ആവശ്യമില്ല. സ്വയം പര്യാപ്തനാണ് അദ്ദേഹം. പിന്നെയോ എന്തിനു വേണ്ടിയിട്ട് ഇത് സമർപ്പിക്കണമെന്ന് പറയുന്നു? ഒരു ഭക്തന്റെ ആ ഒരു ഉപഹാരം അന്യോന്യം കൈമാറ്റമാണ് എന്ന് ഇതിവിടെ പറയുന്നു. നമുക്കാരെങ്കിലും സുഹൃത്തുക്കളോ നമ്മുടെ ബന്ധുക്കൾക്കോ ആ ഒരു സന്തോഷമായിട്ട് നമ്മൾ എന്തെങ്കിലും കൊടുക്കും, അല്ലെ? അവരും അതേപോലെ എന്തെങ്കിലും ഉപഹാരങ്ങൾ, ഗിഫ്റ്റുകൾ നമുക്കും തരും. അത് ആ ഒരു സ്നേഹ പ്രകടനമാണ്. അതുപോലെ തന്നെ ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് എല്ലാം അനുവദിച്ച് തന്നിട്ടുണ്ട്. നമ്മുടെ ഒരു ആലോചന കുറവുകൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. ഇത്രയും നാള് ഭഗവാൻ അറിയാത്തത് കൊണ്ട് നമ്മൾ കർമ്മഫലം അനുസരിച്ച് നമ്മൾ ദുരിതങ്ങളും കഷ്ടങ്ങളെല്ലാം നമുക്ക് വന്നിരിക്കുന്നു. പക്ഷെ എങ്കിലും ഭഗവാൻ നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഒന്നിന്റെയും കുറവ് വരുത്തിയിട്ടില്ല. നമുക്ക് ആവശ്യമുള്ളതെല്ലാം ഈ പ്രപഞ്ചത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്നേഹ പ്രകടനമായിട്ട് നമ്മൾ ഭഗവാൻ ഇത് അർപ്പിക്കുമ്പോൾ ഭഗവാനും അദ്ദേഹത്തിന്റെ അനുഗ്രഹം നമുക്ക് തിരിച്ചു തരുന്നു. ഭക്തന്റെ ഉപഹാരം സ്വീകരിക്കുന്നത് സ്നേഹവാത്സല്യങ്ങളുടെ കൈമാറ്റം എന്ന നിലയിലാണ്. കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കുക എന്നതാണ് ജീവിതത്തിന്റെ പരിപൂർണത. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്യണമെന്ന് ഭഗവാൻ പറയുന്നു. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ ഒന്നുകൂടി വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാണാം, തുളസിയിലയോ പൂക്കളോ പഴങ്ങളോ വെള്ളമോ എന്തായാലും ഒരു തുളസിയില അർപ്പിച്ച് നമ്മൾ ഭഗവാന് സമർപ്പിക്കുമ്പോൾ ഒരു തുളസിയിതൾ അതിൽ അർപ്പിച്ചിട്ട് വേണം ഭഗവാനെ സമർപ്പിക്കുവാൻ. കാരണം നമുക്ക് നേരിട്ട് ഭഗവാനെ എന്തും അർപ്പിക്കാനുള്ള ഒരു യോഗ്യതയില്ല. കാരണം നമ്മൾ മഹീമസമായ ഹൃദയത്തോട് കൂടിയ ശുദ്ധഭക്തി നമ്മിൽ വന്നിട്ടില്ല. അതുകൊണ്ട് ആ തുളസി ദേവി ഭഗവാന്റെ ശുദ്ധഭക്തിയാണ്. ആ തുളസി ദേവിയെ അർപ്പിച്ചിട്ട് നമ്മൾ അത് ഭഗവാന് സമർപ്പിക്കണം എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ഒരു 10 നിമിഷം കൂടെ എല്ലാവരും വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ അങ്ങനെ ഭഗവാനെ സമർപ്പിച്ചവർക്ക് ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച ആ കഥകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ ഫോട്ടോ കുചേലൻ. കുചേലന്റെ കഥ നമുക്ക് എല്ലാവർക്കും അറിയാം. ഭഗവാന്റെ സുഹൃത്തായിരുന്നു. പക്ഷെ ഭഗവാനെ കാണാൻ പോകുമ്പോൾ ദരിദ്രനായതുകൊണ്ട് മറ്റുള്ള വീട്ടിൽ നിന്നും ഭാര്യ ഇരന്ന് വാങ്ങിച്ച കുറച്ച് അവിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കയ്യിൽ. പക്ഷെ ആ അവിൽ ഭഗവാൻ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. കാരണം ഭക്തിയോടുകൂടി, പ്രേമത്തോടു കൂടിയാണ് കുചേലന്റെ ഭാര്യ ആ കുചേലനെ വെറും കൈയോടുകൂടി വിടാതെ കുറച്ചെങ്കിലും അവില്, ഇരന്ന് വാങ്ങിച്ച അവിലാണെങ്കിലും അത് ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിച്ചു. അത് ഭഗവാൻ സന്തോഷത്തോടു കൂടി സ്വീകരിച്ച് കുചേലന് പൂർണ്ണം അനുഗ്രഹം നൽകുകയുണ്ട്. അതേപോലെ ഇവിടെ ഒരു ശബരി എന്താണ് ചെയ്തത്? ശ്രീരാമദേവൻ അവിടെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ
ശബരിയുടെ മുന്നിൽ വന്നപ്പോൾ ശബരി സന്തോഷത്തോടു കൂടി അവിടെ ശേഖരിച്ചു വെച്ചിരുന്ന പഴങ്ങളെല്ലാം, ശബരി ദിവസവും ഭഗവാൻ വരുന്നതും കാത്ത് അവിടെ ഉണ്ടായിരുന്ന പഴങ്ങളെല്ലാം ദിവസവും ശേഖരിച്ചു വെക്കുമായിരുന്നത്രേ. അപ്പോൾ കാരണം ഭഗവാൻ എപ്പോഴാണ് വരുന്നത് എന്നറിയില്ലല്ലോ. അപ്പോൾ ഭഗവാൻ വരുമ്പോൾ ഒന്നിനും കുറവുണ്ടാകാൻ പാടില്ല, എല്ലാം ക്ലീൻ ആക്കി, അവിടെ പരിസരമെല്ലാം ക്ലീൻ ആക്കി, പൂക്കളെല്ലാം കരുതി, പഴങ്ങളെല്ലാം കരുതി വെക്കുമായിരുന്നു. കാരണം ഭഗവാൻ വരുമ്പോൾ എന്തെങ്കിലും കൊടുക്കണമല്ലോ, അതിനു വേണ്ടിയിട്ട്. പക്ഷേ ശബരിക്ക് ആ സമയത്ത് സംഭ്രമം കൊണ്ട് ആ പഴങ്ങളെല്ലാം പഴുത്തത് സ്വാദുള്ളതാണോ, മധുരമുണ്ടോ, കയ്പുണ്ടോ, പുളിയുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ശബരി എന്ത് ചെയ്തു, സ്വയം കടിച്ചു നോക്കിയിട്ട് മധുരമുള്ളത് മാത്രം ഭഗവാന് സമർപ്പിച്ചു. അപ്പോൾ ലക്ഷ്മണന് ദേഷ്യം വന്നു, നമ്മൾ കടിച്ച ഉച്ഛിഷ്ടമായതാണോ ഭഗവാന് സമർപ്പിക്കുന്നത്? പക്ഷേ ശബരിയുടെ ഉള്ളിൽ ഭഗവാനോടുള്ള ആ അതിയായ ഭക്തി മാത്രമായിരുന്നു. അപ്പോൾ ശ്രീരാമചന്ദ്രൻ അത് മനസ്സിലാക്കാൻ സാധിച്ചു. അദ്ദേഹം സന്തോഷപൂർവം അത് സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അതുപോലെ മൂന്നാമത്തെ ഫോട്ടോ എന്നുള്ളത് വിതുരന്റെ കഥയാണ്. വിതുരന്റെ ഭാര്യ ഇതേപോലെ ഭഗവാൻ കൃഷ്ണൻ ദുര്യോധനന്റെ കൊട്ടാരത്തിൽ ദൂതിന് പോയി. അതായത് പാണ്ഡവന്മാർക്ക് പകുതി രാജ്യം നിങ്ങൾ കൊടുക്കണമെന്ന് സ്വയം പറയാനായിട്ട് ഭഗവാൻ കൃഷ്ണനെയാണ് യുധിഷ്ഠിരനെ ഏൽപ്പിച്ചത്. കൃഷ്ണൻ ദൂതിന് പോയി. ദൂതിന് പോയപ്പോൾ ദുര്യോധനൻ ഭഗവാനെ അവിടെ നിന്ന് അപമാനിച്ചു വിട്ടു, ഭഗവാനെ പിടിച്ചു കെട്ടാനെല്ലാം പോയി. അതുകൊണ്ട് ദുര്യോധനന്റെ ആതിഥ്യമൊന്നും ഭഗവാൻ സ്വീകരിച്ചില്ല. ഭഗവാൻ വിതുരന്റെ ഗൃഹത്തിലേക്ക് വരുന്നു. വിതുരൻ അവിടുത്തെ മന്ത്രിയായിരുന്നു, ഭഗവാന്റെ ശുദ്ധഭക്തനായിരുന്നു വിതുരനും ഭാര്യയും. അപ്പോൾ ഭഗവാനെ കണ്ടിട്ട സംഭ്രമം കൊണ്ട് വിതുരന്റെ ഭാര്യ എന്ത് ചെയ്തു എന്നറിയാമോ? വിതുരന്റെ ഭാര്യ ഭഗവാനെ സമർപ്പിക്കാൻ പഴങ്ങളെല്ലാം കൊണ്ടുവന്നു. ഭഗവാനെ നോക്കി നോക്കി ഭഗവാന്റെ സൗന്ദര്യത്തിൽ മയങ്ങി ഭഗവാന്റെ ഭക്തിയോടുകൂടി വിതുരന്റെ ഭാര്യ പഴത്തിന്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടാണ് ഭഗവാന് കൊടുക്കുന്നത്. പക്ഷേ പഴത്തിന്റെ തൊലി കളഞ്ഞിട്ട് പഴം അവിടെ വലിച്ചെറിഞ്ഞിട്ട് ഭഗവാന് തൊലി മാത്രം കൊടുത്തു. ഭഗവാൻ അത് വിതുരന്റെ ഭാര്യയുടെ ഭക്തിയിൽ ഭഗവാൻ ആ തൊലി കഴിക്കുന്നു. അത് ദൂരെ നിന്ന് വിതുരൻ കണ്ടുകൊണ്ട് വരികയാണ്. വിതുരൻ അപ്പോൾ ആ സഭയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നു. വിതുരൻ നോക്കുമ്പോൾ വിതുരന്റെ ഭാര്യ പഴത്തിന്റെ തൊലി കളഞ്ഞിട്ട് തൊലി ഭഗവാന് സമർപ്പിക്കുന്നു, പഴം വലിച്ചെറിയുന്നു. കാരണം പക്ഷേ ഭഗവാൻ അതിനൊന്നിനും കംപ്ലൈന്റ് ഒന്നും പറയുന്നില്ല. കാരണം ആ ഭക്തി മാത്രമാണ് ഭഗവാൻ സ്വീകരിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഗജേന്ദ്രനും ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ ഭഗവാനോടുള്ള ഭക്തിയാൽ എത്രമാത്രം വേദന സഹിച്ചുകൊണ്ട് മരണാസന്നനായിട്ട് നിൽക്കുകയാണ് ഗജേന്ദ്രൻ. എങ്കിലും ഭഗവാനെ കണ്ട വഴിക്ക് ഭഗവാനെ സമർപ്പിക്കുന്നു ഒരു പുഷ്പം. അപ്പോൾ നമ്മൾ ഭഗവാനെ കാണാനായിട്ട് അമ്പലത്തിലെല്ലാം പോകുമ്പോഴും നമ്മൾ ഇതുപോലെ എന്തെങ്കിലും സമർപ്പണം കൊണ്ടുപോകണം എന്ന് പറയുന്നത് അതാണ്. അതുപോലെ നമ്മുടെ വീട്ടിലും നമുക്കാകുന്ന തരത്തിൽ ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കാനായിട്ട് നോക്കുക. ഇത് ഇസ്കോൺ അമ്പലങ്ങളിലെല്ലാം ഇതുപോലെ ഭഗവാന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്ലേറ്റ്, അതിൽ അനേകം ഒരു ചെറിയ കപ്പുകൾ ഉണ്ടാകും. അതിൽ ഓരോന്നിലും പ്രത്യേകം വിഭവങ്ങൾ ഉണ്ടാക്കി അതിൽ തുളസിയിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനെ സമർപ്പിക്കുന്നു. അങ്ങനെയാണ് ഭഗവാന് സമർപ്പിക്കേണ്ടത് എന്ന് പറയുന്നു. അപ്പോൾ എന്തിനായിട്ടാണ് ഭഗവാൻ ഇതെല്ലാം നമ്മളോട് പറയുന്നത്? അടുത്ത 2 ശ്ലോകത്തിൽ 27, 28 ഭഗവാൻ അത് വിവരിക്കുന്നു. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. എന്തുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെ പറയുന്നത്? 28ാമത്തെ ശ്ലോകം അതിവിടെ കൊടുത്തിട്ടില്ല, ഞാൻ വായിക്കാം. ശുഭാശുഭ ഫലൈരേവം മോക്ഷ്യസേ കർമ്മബന്ധനൈഹി സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമുപൈഷ്യസി. അങ്ങനെ നമ്മൾ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ എന്ത് കഴിക്കുന്നുവോ, എന്ത് കർമ്മം ചെയ്യുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് യജ്ഞങ്ങൾ ചെയ്യുന്നുവോ, എന്ത് വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നുവോ എല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. കാരണം അതുവഴി കർമ്മബന്ധങ്ങളിൽ നിന്നും തജ്ജന്യങ്ങളായ ആ കർമ്മ ഫലത്തിൽ നിന്നും ഉണ്ടാകുന്ന ശുഭവും അശുഭവുമായിട്ടുള്ള എല്ലാ ഫലങ്ങളിൽ നിന്നും അങ്ങനെയുള്ള പ്രവൃത്തി നമ്മളെ മോചിപ്പിക്കുന്നു. കർമ്മഫലങ്ങളിൽ നിന്നും തജ്ജന്യങ്ങളായ ഗുണദോഷ ഫലങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രനാകാം. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ട്, അതായത് സന്യാസയോഗ യുക്താത്മ, സന്യാസി ഭൗതികമായിട്ടുള്ള കാമ്യകർമ്മങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നു. അതുപോലെ നമ്മളും ആ കർമ്മത്തിന്റെ ഫലത്തെ ഭഗവാൻ അർപ്പിക്കുന്നത് കൊണ്ട്, അങ്ങനെയുള്ള തത്വം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുന്നത് വഴി വിമുക്തോ, നമുക്ക് മോചിതരാകാം. കർമ്മബന്ധങ്ങളിൽ നിന്നും എല്ലാ തരത്തിലുള്ള ഗുണദോഷ ഫലങ്ങളിൽ നിന്നും നമുക്ക് മോചിതരാകാം.
അങ്ങനെ നമുക്ക് മുക്തനായി മാം ഉപൈഷ്യസി ഭഗവാനെ പ്രാപിക്കാം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ നമ്മളോട് ഇങ്ങനെ ചെയ്യണം എന്നല്ല നമ്മളോട് ഭഗവാൻ പറയുന്നത്. സമോഹം സർവഭൂതേഷു നമേ ദേഷ്യോസ്തി ന പ്രിയഃ യേ ഭജന്തി ത്വമാം ഭക്ത്യാ മയീ തേ തേഷു ചാപ്യഹം. അപ്പോൾ ഭഗവാൻ പറയുന്നു, എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതമില്ല. കാരണം നമ്മൾ നേരത്തെ കണ്ടു, ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരുടെ ലോകത്തിലേ പോകുകയുള്ളൂ. ദേവന്മാരെ ആരാധിക്കുന്നത് അവിധിപൂർവകമായിട്ട് എന്നെ ആരാധിക്കുന്നവരാണ്, ബുദ്ധിയില്ലാത്തവരാണ് അങ്ങനെ ചെയ്യുന്നത് എന്നെല്ലാം ഭഗവാൻ പറഞ്ഞു. പക്ഷേ ഇവിടെ ഭഗവാൻ പറയുന്നു, എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, പക്ഷേ എനിക്ക് അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഇതെല്ലാം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്റെ ധാമത്തെ പ്രാപിക്കാമെന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ അസൂയയാണോ, പക്ഷപാതമാണോ, അല്ലെങ്കിൽ ഭഗവാൻ എല്ലാവരോടും വേറെ വിധത്തിൽ പെരുമാറുന്നുണ്ടോ? ഒന്നുമില്ല എന്ന് ഭഗവാൻ പറയുന്നു. പക്ഷേ നമ്മൾ ഭക്തന്മാർ ഭഗവാനെ സേവിക്കുമ്പോൾ ആ ഭഗവാൻ എന്റെ പിതാവാണ് എന്നുള്ള അറിവോടുകൂടി നമ്മൾ ഭഗവാനോട് ഭക്തി പുരസരം ഭഗവാനെ സേവിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഭക്തന്മാരോട് ഭഗവാൻ കരുണ കാണിക്കുന്നു. പക്ഷെ മറ്റുള്ളവരോ അവരുടെ സ്വന്തം ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്, അവരുടെ ആ ഒരു ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ 100 ജനങ്ങളിൽ ഒരു 20 ജനങ്ങൾ മാത്രമേ ഭഗവാനെ, കൃഷ്ണനെ ഒരു ആരാധ്യ പുരുഷനായിട്ട് കാണുന്നുള്ളൂ. ആ 20 പേരിൽ 10 പേർ മാത്രമേ ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ ആരാധിക്കാനായിട്ട് ശ്രമിക്കുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരും ഒന്നുകിൽ ഭഗവാനെ മറ്റുള്ള ദേവന്മാരെ പോലെ തന്നെ കാണുന്നു, അല്ലെങ്കിൽ ആ ഭഗവാനിൽ വിശ്വാസമില്ലാതെ, ആ ഭഗവാൻ ഇതെല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ള വിശ്വാസമേ ഇല്ലാതെ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ ചിലർ നിരീശ്വരവാദികളാണ്. ഇങ്ങനെയെല്ലാം ഉള്ളപ്പോൾ അവരെ അവരുടെ കർമ്മഫലത്തിന് ഭഗവാൻ വിടുന്നു. കാരണം ഭഗവാനെ നേരിട്ട് ആശ്രയിക്കുന്നവർക്ക്, ഭഗവാനെ നേരിട്ട് ഭഗവാന്റെ കരുണയ്ക്ക് വേണ്ടി കേഴുന്നവർക്ക് ഭഗവാൻ സ്വയം അനുഗ്രഹിക്കും. അവരോട്, ഭക്തന്മാരോട് ഭഗവാൻ പ്രത്യേക കരുണ കാണിക്കും. അല്ലാത്തവരോട് ഭഗവാൻ എല്ലാവരോടും സമഭാവനയോടുകൂടി പെരുമാറുന്നു എന്ന് പറയുന്നു. അഭിചേ സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യഃ സമ്യക് വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വത് ശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്തഃ പ്രണശ്യതി. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. അപ്പോൾ ഒരു ഭക്തൻ, ചിലപ്പോൾ നമ്മൾ ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെ പ്രവർത്തിക്കുന്നവരാണ്, ഭഗവാന്റെ സേവനം ചെയ്ത് ഭഗവാന്റെ കരുണയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, ഭക്തനാകുവാൻ ശ്രമിക്കുന്നു. അങ്ങനെയുള്ളവർ ഇടയ്ക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു ദുഷ്കർമ്മം ചെയ്തു എന്ന് നമ്മൾ കേട്ടാൽ ഒരിക്കലും അദ്ദേഹത്തെ കുറ്റം പറയുകയോ അദ്ദേഹത്തെ അധപ്പതനത്തിന് വേണ്ടിയിട്ട് ശപിക്കുകയോ ഒന്നും ചെയ്യരുത് എന്ന് പറയുന്നു. കാരണം പെട്ടെന്ന് തന്റെ ഭഗവാന്റെ അനുഗ്രഹത്താൽ അദ്ദേഹം തന്റെ തെറ്റ് മനസ്സിലാക്കിയ ഭക്തിയിലൂടെ തിരിച്ചു വരും എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുകയില്ല എന്ന് ഭഗവാൻ ഉറപ്പിച്ചു പറയുന്നു. നമ്മൾ ഭഗവാന്റെ ഭക്തരാകുവാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ഒരു തുടക്കം മാത്രം നമ്മൾ എടുത്താൽ മതി. പിന്നീട് ഭഗവാൻ നമ്മളെ വഴി കാണിക്കുന്നു. നമ്മൾ ഒരു അടി ഭഗവാന്റെ അടുത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് 10 അടി വെക്കുമെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ ഭഗവാനിലേക്ക് തിരിയുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ കാത്തിരിക്കുകയാണ്. അത്രയേറെ വാത്സല്യമാണ് ഭഗവാന് നമ്മൾ എല്ലാവരോടും. പക്ഷെ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുന്നില്ല, ആ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല. നമ്മൾ സ്വാർത്ഥരാകുന്നു, നമ്മുടെ മാത്രം ക്ഷേമത്തെ നമ്മൾ കരുതുന്നു. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയുള്ള ക്ലേശങ്ങളെല്ലാം അനുഭവിക്കേണ്ടി വരുന്നത്. പക്ഷെ ഭഗവാനിലേക്ക് തിരിഞ്ഞു നോക്കൂ, ഭഗവാൻ പറയുന്നു ഭഗവാന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. അപ്പോൾ ഇവിടെ പ്രഹ്ലാദ കുമാരനെ കാണാം. പല വിധത്തിൽ ആ പ്രഹ്ലാദനെ നശിപ്പിക്കുവാനായിട്ട് ഹിരണ്യകശിപു ശ്രമിച്ചു, പക്ഷേ ഒന്നും ഫലവത്തായില്ല. അതാണ് ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നു. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണഃ. അതുകൊണ്ട് ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാകുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും എന്ന് ഭഗവാൻ
ഉറപ്പ് തരുന്നു. തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. പക്ഷെ അതേപോലെ ശുദ്ധഭക്തനാകണം. പക്ഷെ ഈ ജന്മത്തിൽ സാധിക്കുമോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മൾ ഈ ജന്മത്തിൽ തുടങ്ങി വെക്കുക. നമുക്ക് എത്രമാത്രം സാധിക്കുമോ അത്രമാത്രം ചെയ്യുക. തീർച്ചയായിട്ടും അടുത്ത ജന്മത്തിൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കൂടുതൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അറ്റ്ലീസ്റ്റ് മനുഷ്യ ജന്മമാണെങ്കിലും നമുക്ക് ലഭിക്കും എന്ന് ഉറപ്പാണ്. കാരണം നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ഭേദമല്ലേ. നമുക്ക് നഷ്ടപ്പെടാനായിട്ടൊന്നും തന്നെയില്ല. പക്ഷേ ഭഗവാന്റെ സേവകൾ ചെയ്തില്ലെങ്കിലോ നമുക്ക് അടുത്ത ജന്മം ഏത് ജന്മം ലഭിക്കുമെന്ന് അറിഞ്ഞുകൂടാ. ഇനിയൊരു ചാൻസ് എപ്പോൾ ലഭിക്കുമെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഭഗവാൻ പറഞ്ഞതുപോലെ ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ ഭക്തനാകുക. ഭഗവാൻ ഭക്തനാകുവാനായിട്ട് എന്തെല്ലാം നമ്മൾ ചെയ്യണമെന്ന് ഈ അധ്യായത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അതെല്ലാം അനുസരിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇത്ര മാത്രമേ ഭഗവാൻ പറയുന്നുള്ളൂ. ഭഗവാൻ ഒരു പൂവോ ഇലയോ പഴമോ വെള്ളമോ എന്തെങ്കിലും സമർപ്പിക്കുക. നമ്മൾ ചെയ്യുന്ന കർമ്മമെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. കൂടാതെ അങ്ങനെ ഭഗവാന്റെ ഭക്തനാകുക, ഭഗവാനിൽ മനസ്സുറപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അത്രമാത്രമേ ഭഗവാൻ പറയുന്നുള്ളൂ. കഷ്ടമായിട്ടുള്ളതൊന്നും ചെയ്യാൻ പറയുന്നില്ല. അപ്പോൾ എല്ലാവരും അതിനെ തുടക്കം കുറിക്കണം. ഭഗവാന്റെ ഭക്തനാകുവാനായിട്ട് ശ്രമിക്കണം. കൃഷ്ണകഥകളുടെ ശ്രവണം, കീർത്തനം മുതലായ 9 പ്രക്രിയകളിൽ ഏർപ്പെടണം. ഭക്തിഭരിതമായ ഭഗവത് സേവനമാണ് മനുഷ്യവർഗത്തിന്റെ അത്യുത്കൃഷ്ടമായ നേട്ടം. വിഗ്രഹത്തിന് മുന്നിൽ തല കുനിക്കുകയും തന്റെ ശരീരത്തെയും മനസ്സിനെയും കർമ്മങ്ങളെയും എല്ലാം കൃഷ്ണാർപ്പണമായി തീർക്കുകയും വേണം. അങ്ങനെ വ്യതിചലിക്കാത്ത വിധം കൃഷ്ണനിൽ സ്വയം ഒഴുകിയിരിക്കുവാൻ കഴിയും. ഇത് കൃഷ്ണലോകപ്രാപ്തിക്ക് സഹായിക്കും. ബുദ്ധിമാനായ മനുഷ്യൻ നേരെ കൃഷ്ണാവബോധ പ്രക്രിയയിൽ ഏർപ്പെടുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ ഈ ഭൗതിക ലോകത്തിലും അയാൾക്ക് സന്തുഷ്ടനായി ജീവിക്കാം. അവസാനം കൃഷ്ണന്റെ ഉത്കൃഷ്ട ഉപഹാരം നേടുകയും ചെയ്യാം എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ കൊടുത്തിരിക്കുന്നത്. അതിനാൽ ഭക്തൻ കൃഷ്ണന്റെ ആദിമവും ശാശ്വതവുമായ രൂപത്തിൽ മനസ്സോന്നണം. വിഗ്രഹത്തിന് മുന്നിൽ തല കുനിക്കുകയും തന്റെ ശരീരത്തെയും മനസ്സിനെയും കർമ്മങ്ങളെയും എല്ലാം കൃഷ്ണാർപ്പണമായി തീർക്കുകയും വേണം. അങ്ങനെ വ്യതിചലിക്കാത്ത വിധം കൃഷ്ണനിൽ സ്വയം ഒഴുകിയിരിക്കുവാൻ കഴിയും. ഇത് കൃഷ്ണലോക പ്രാപ്തിക്ക് സഹായിക്കും. കൃഷ്ണകഥകളുടെ ശ്രവണം, കീർത്തനം മുതലായ 9 പ്രക്രിയകളിൽ ഏർപ്പെടണം. അങ്ങനെയാണ് ഈ പ്രഭുപാദ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ബുദ്ധിമാനായ മനുഷ്യൻ നേരെ കൃഷ്ണാവബോധ പ്രക്രിയയിൽ ഏർപ്പെടുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ ഈ ലോകത്തിലും ഭൗതിക ലോകത്തിലാണെങ്കിൽ കൂടെ അയാൾക്ക് സന്തുഷ്ടനായിട്ട് ജീവിക്കുവാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഹരേ കൃഷ്ണ.